4 days in a row, 2,60,000 cases have been reported in just a single day. Black fungus, adiva jagrada venda rogangalude pattigayil peduthi samsthanam. Black fungus pudhiya veluvili enna prathanamantri Biharil adimaragamaya white fungus rogam. This is coming in as Tamil Nadu crosses 25,000 cases for the first time. Spread of the Indian variant could jeopardize plans to end lockdown Over restrictions. Over 13,700 new cases of COVID-19 have been reported in India in the last 24 hours. Now this is a 30% increase in COVID-19. Samsthanathe innu 32,680 perde COVID. Rogigalil Maharashtrayil ब्रेकिंग कोरोना सेकेंड वेव एंत विलय तांडवं चेस्तुन्नाम अंदरं चूस्तुन्नाम केसुलु पेरुगुतुंडडंतो इप्पुडु ओक्कोक्क राष्ट्रं लॉकडाउन दिशगा अडुगुलु കർത്താവിൻ്റെ വിലയേറിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ എടുത്തുകൊണ്ടിരുന്ന ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിഷയത്തിൻ്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന് ഈ ദിവസം. കഴിഞ്ഞ ദിവസങ്ങളിൽ മരണവും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ഞാൻ നിങ്ങൾ ഒരു ദിവസം മരണത്തെ അഭിമുഖീകരിക്കും, എന്നാൽ മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വേദപുസ്തകം എന്ന് പറയുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കി നാം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾ സ്വർഗമെന്ന വിഷയം നമ്മൾ ശ്രദ്ധിച്ചു. വിശുദ്ധന്മാരുടെ പ്രത്യാശയും അവരുടെ അൾട്ടിമേറ്റ് ഹോം എന്ന് പറയുന്നത് സ്വർഗത്തിൽ ചെന്നെത്തുകയാണ്. ദൈവമെല്ലാം പുതുതാക്കി തീർത്ത ശേഷം ഈ പുതിയ ഭൂമിയിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമെന്ന് പറയത്തക്കവണ്ണം ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ആ ദൈവഭവനം ഭൂമിയിൽ ഇറങ്ങി വന്ന് ഇത് സ്വർഗമായി തീരുന്ന ഒരു സംഭവം നമ്മൾ പഠിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ അവസാനിപ്പിച്ചത്. എന്നാൽ അതുപോലെ തന്നെ ദൈവം മനസ്സിലാക്കി തന്ന മറ്റൊരു വസ്തുതയാണ് പാപികളുടെ അൾട്ടിമേറ്റ് യുനോ പ്ലേസ്. പാപികൾ അവസാനമായി ചെന്നെത്തുന്ന ഭയാനകമായ ഒരു സ്ഥലത്തെക്കുറിച്ച് നമ്മുടെ കർത്താവ് ആണ് ഏറ്റവും അധികം വെളിപ്പാടുകൾ തന്നത്. ഈ വിഷയം പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തപ്പോൾ എനിക്കൊരു സത്യം മനസ്സിലായി. നരകമെന്ന വിഷയം, അതായത് പാപികൾ അവസാനം, നാം ഓർത്തുകൊണ്ടിരുന്ന പോലെ പഠിച്ചിട്ടുള്ളതും നമുക്കറിയാവുന്നതുപോലെ മരിച്ച ശേഷം കർത്താവിൻ്റെ 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം എല്ലാ പാപികളും പുനരുദ്ധാനം പ്രാപിക്കും. നാം ഓർത്തു, ധനവാൻ മരിച്ചു, പാതാളത്തിൽ യാതന അനുഭവിക്കുകയാണ്, ഷിയോൾ അല്ലെങ്കിൽ ഹേഡീസ്. അവിടെ ശരീരമല്ല, അവരുടെ ആത്മാവ്, സോളും സ്പിരിറ്റും കൂടെ മനുഷ്യൻ്റെ ഒന്നാണ്, അത് ഒന്നിച്ച് യാതന അനുഭവിക്കുകയാണ്. അതിൻ്റെ ശേഷം ആ യാതന നമ്മൾ ഓർത്തുകൊണ്ടിരുന്ന പോലെ 1000 വർഷം കഴിയുമ്പോഴും അവർ ആ യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. 1000 വർഷം കഴിയുമ്പോൾ ഒരു പുനരുദ്ധാനം സംഭവിച്ചിട്ട് വെള്ള സിംഹാസനത്തിന് മുന്നിൽ അവരെ ന്യായം വിധിക്കുകയാണ്. ആ ന്യായവിധി ഭയാനകമായൊരു ന്യായവിധിയാണ്. നാം അത് വിശദമായി പഠിച്ചിട്ടുണ്ട് വെളിപാട് ദിവസം 20-ാം അധ്യായത്തിൻ്റെ 11-15 വരെയുള്ള വാക്യങ്ങളിൽ അത് വായിക്കുന്നു. അവിടെ വെച്ചാണ് നരകത്തിലേക്ക് അവരെ തള്ളിക്കളയുന്നത്. ഇനി നമുക്ക് അവിടെ നിന്ന് നമുക്ക് പഠനം നമുക്ക് ആരംഭിക്കാം. സ്വർഗത്തെക്കുറിച്ച് പഠിച്ച പോലെ നരകത്തെക്കുറിച്ചും വേദവസവും നമുക്ക് വെളിപ്പാടുകൾ തന്നിട്ടുണ്ട്. നമ്മൾ ഓർത്തതുപോലെ ഇറ്റ് ഈസ് എ ഫൈനൽ അബോഡ് ഓഫ് ദ വിക്കൻ. ദുഷ്ടന്മാർ അവസാനമായി ചെന്ന് പാർക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ക്രമീകരിക്കപ്പെട്ട സ്ഥലമാണ് നരകം അല്ലെങ്കിൽ ഹെല്ലെന്ന് പറയുന്ന സ്ഥലം. നമ്മൾ പാതാളം ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നു, പാതാളത്തെക്കുറിച്ച് ഓർത്തു. അത് ആത്മാക്കളുടെ ആ പ്രതലമാണ്, ആത്മാക്കളെ സൂക്ഷിച്ചിരിക്കുന്ന പ്രതലമാണ്. എന്നാൽ ഇനി നമ്മൾ പഠിക്കുന്നത് പുനരുദ്ധാന ശേഷം പാപികൾ ശരീരത്തോടെ പൂർണ്ണ വ്യക്തിത്വത്തോടുകൂടെ വീഴുന്ന പ്രതലമാണ് നരകം എന്ന സ്ഥലം. നമ്മളൊക്കെ ആ ഭാഗത്തിലേക്ക് നമ്മുടെ പഠനം ആരംഭിക്കുകയാണ്. നമ്മൾ നോക്കണം ഈ സ്ഥലം. നമ്മുടെ കർത്താവ് പറഞ്ഞ പോലെ ഞാൻ ഓർപ്പിച്ചു, പുതിയ നിയമ വെളിപ്പാടുകളിൽ, വേദപുസ്തകത്തിൽ നൽകിയ വെളിപ്പാടിൽ ഏറ്റവും കൂടുതൽ വെളിപ്പാട് ഈ വിഷയത്തിൽ തന്നിരിക്കുന്ന യേശുക്രിസ്തുവാണ്. അതിന് കാരണം ഞാൻ പുറകെ പറയാം. എന്നാൽ ആദ്യം നമുക്കൊരു വാക്യം വായിച്ചുകൊണ്ട് തുടങ്ങാം. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ
നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം. ആ ഒരു വാക്യത്തെ ആസ്പദമാക്കി മാത്രം നമ്മളുടെ ഇന്ന് വൈകിട്ടത്തെ പഠനം അവസാനിപ്പിക്കാൻ സമയമുണ്ട്. എന്നാൽ നമ്മൾ ഒരു പഠനമാണ് ഇന്ന് ക്ലാസ് അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങൾ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നാൽ കേൾക്കുന്ന ആരെങ്കിലും രക്ഷിക്കപ്പെടാതെ ഉണ്ടെങ്കിൽ പൂർണ്ണ ഗൗരവത്തോടുകൂടെ ഇത് ചിന്തിക്കുക. രക്ഷിക്കപ്പെട്ട നമുക്ക് നൽകിയ വിടുതലിൻ്റെ മഹത്വം ഓർത്ത് ദൈവത്തെ നമുക്ക് ആരാധിക്കാം, നന്ദി പറയാം. മൂന്നാമത്, ചിലരെയെങ്കിലും ഈ തീയിൽ നിന്ന് വലിച്ചെടുപ്പാൻ നമുക്കിത് പ്രേരകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മത്തായി സുവിശേഷം 25 അധ്യായത്തിൻ്റെ 41 വാക്യം. പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാജ്ഞയിലേക്ക് പോകുവിൻ. ആ ഭാഗം നോക്കിക്കാട്ടെ. അവിടെ വളരെ വ്യക്തമായി കർത്താവിന് പറഞ്ഞ വാക്കുകളിലൂടെ ഒരു സത്യം മനസ്സിലാകുന്നു. പിശാചനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാജ്ഞയിലേക്ക് പോകുവിൻ. അപ്പോൾ ഇത് ഒരുക്കപ്പെട്ട ഒരു സ്ഥലമാണ്. ഇറ്റ് ഈസ് എ പ്രിപ്പയർഡ് പ്ലേസ്. ഇത് ഒരുക്കപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മൾ ഓർക്കണം, നമ്മുടെ കർത്താവ് നമുക്കൊരു ഭവനം ഒരുക്കാൻ പോയി. പഴയ നിയമ വിശുദ്ധന്മാരായ അബ്രഹാം മുതലായവർ ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ള ഒരു പട്ടണത്തിനായി നോക്കി പാർത്തു. ദേ ഹാവ് ലുക്ക് ഫോർ എ സിറ്റി ദറ്റ് ഹാസ് പ്രിപ്പയർഡ് ബൈ ഗോഡ്. ദൈവം ഒരുക്കിയൊരു പട്ടണത്തിലാണ് അവർ നോക്കി പാർത്തത്. നമുക്കൊരു പട്ടണം കർത്താവ് നമുക്കൊരു സ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സ്ഥലം നമ്മളിവിടെ വായിച്ചതുപോലെ ഒരുക്കപ്പെട്ട ഒരു സ്ഥലമാണ്. നമുക്ക് യെശയ്യാ പ്രവചനം 30 വാക്യം കൂടെ, ഞാൻ ആ വാക്യം പിന്നീട് എടുക്കും, എന്നാൽ ഒന്ന് വായിച്ചിട്ട് നമുക്ക് ആ ഭാഗത്തിൽ നിന്ന് ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്ക് പോകാം. അവിടെയും യെശയ്യാ 30:33, പണ്ട് തന്നെ ഒരു ദഹന സ്ഥലം ഒരുക്കിയിട്ടുണ്ടല്ലോ. ആ വാക്ക് കണ്ടോ? ഫോർ ടോപ്പൽറ്റ് വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഓൾഡ്, യെസ് ഫോർ ദ കിങ് ഇറ്റ് ഈസ് പ്രിപ്പയർഡ്. വാക്ക് വായിക്കി, പണ്ട് തന്നെ ഒരു ദഹനശലം ഒരുക്കിയിട്ടുണ്ടല്ലോ. അത് രാജാവിനായി ഒരുക്കിയിരിക്കുന്നു. അവൻ അതിൽ ആഴവും വിശാലവും ആക്കിയിരിക്കുന്നു. അതിൻ്റെ ചിതയിൽ വളരെ തീയും വിറകുമുണ്ട്. യഹോവയുടെ ശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ കത്തിക്കും. നമ്മൾ ഈ ഭാഗത്തിലേക്ക് പിന്നീട് ഒരു പക്ഷേ വരും. പക്ഷേ ഇവിടെ വീണ്ടും നമ്മൾ ഓർക്കുക, പണ്ട് തന്നെ ഒരു ദഹനശലം ഒരുക്കിയിട്ടുണ്ട്. ഇറ്റ് ഈസ് എ പ്രിപ്പയർഡ് പ്ലേസ്. പിശാചനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നി ഒക്കെ. ഇതിങ്ങനെ ഒരുക്കിയിരിക്കുകയാണെങ്കിൽ ആരാണ് ഇത് ഒരുക്കിയത്? ഈ സ്ഥലം ഈ വിധത്തിൽ ഒരുക്കിയത് ആരാണ്? ആരാണെന്നും വചനം പറയുന്നുണ്ട്. കൊലോസ്സ്യലേഖനം 1 എടുത്താട്ടെ, ഈ സ്ഥലം ഒരുക്കിയതാണ്, ഈ സ്ഥലം പണ്ടേ തന്നെ ഒരുക്കപ്പെട്ടതാണ്. എന്നാൽ ഈ സ്ഥലം ആരാണ് ഒരുക്കിയിരിക്കുന്നത്? കൊലോസ്സ്യലേഖനം 1:15 വാക്യം നോക്കിയാട്ടെ, അവൻ, അതായത് കർത്താവായ യേശുക്രിസ്തു, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദിജാതനുമാകുന്നു. സ്വർഗത്തിലും ഭൂമിയിലും ദൃശ്യമായതും അദൃശ്യമായതും, സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടും അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്യം എന്താ പറയുന്നേ? ദൃശ്യമായതും അദൃശ്യമായതും, കാണാൻ കഴിയുന്നതും കാണുവാൻ കഴിയാത്തതും ആരാ സൃഷ്ടിച്ചത്? സകലവും അവൻ മുഖാന്തരം സൃഷ്ടിച്ചു. അവൻ മുഖാന്തരം അവനായിട്ട് സകലവും സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടിക്കപ്പെട്ടതൊന്നും അവനെ കൂടാതെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഈ നരകവും സൃഷ്ടിച്ചിരിക്കുന്ന ആരാണ്? കർത്താവായ യേശുക്രിസ്തുവാണ്. ഒരുക്കപ്പെട്ട സ്ഥലമാണ്, പണ്ട് തന്നെ ഒരുക്കപ്പെട്ട സ്ഥലമാണ്. ഈ സ്ഥലം ഈ വിധത്തിൽ ഒരുക്കിയിരിക്കുന്നത് കൊലോസ്സ്യലേഖനം 1:15 വാക്യം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരുക്കിയത് കർത്താവാണ്. എന്നാൽ ഇതൊരുക്കിയത് മനുഷ്യന് വേണ്ടിയല്ല. നമ്മൾ 20:41 വായിച്ചു, പിശാചനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയതാണ്. മറ്റൊരു വാക്യം ഒന്ന് വായിക്കാം, അത് പിന്നീട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. യെശയ്യാ പ്രവചനം 14 ഐശയ്യാ ചാപ്റ്റർ 14. യെശയ്യാ പ്രവചനം 14 ഈ നരകത്തോടുള്ള ബന്ധത്തിൽ വീണ്ടും നമുക്ക് ഡിസ്ക്രിപ്ഷൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ 14:12 12 വാക്യം, അരുണോദയപുത്രനായ ശുക്ര, അരുണോദയപുത്ര, നീ എങ്ങനെ ആകാശത്ത് വീണു, ജാതികളെ താഴ്ത്തവനെ നീ ഇങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു. ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രത്തിന് മീതെ വെക്കും എന്ന് പറഞ്ഞുകൊണ്ട് സാത്താൻ ദൈവത്തിനെതിരായിട്ട് റിബലി ചെയ്ത് ദൈവസിംഹാസനത്തിന് മുകളിൽ അവൻ്റെ സിംഹാസനം വെക്കാൻ എല്ലാ പണികളും നടത്തി ദൂതന്മാരിൽ 3/1 അവനെ ചതിച്ച് അവരെ പിശാചികളാക്കി തീർത്ത് അവരെ ശിക്ഷിക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയ പ്രതലമാണ് ഈ പ്രതലം.
അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നരകം കർത്താവായ യേശുക്രിസ്തു ഒരുക്കിയതാണ്, മനവരാശിക്ക് വേണ്ടി ഒരുക്കിയതല്ല. കൊലോസ്യലങ്ങനെ 1:15-16 വാക്യത്തെ നമ്മൾ വായിച്ചതുപോലെ ആ സ്ഥലം ഒരുക്കിയത് കർത്താവായ യേശുക്രിസ്തുവാണ്. നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, നരകം ഇത്ര ഭീകരമായിട്ട് എന്തിനാണ് കർത്താവ് സൃഷ്ടിച്ചത്? നരകത്തിൻ്റെ ഭീകരത നമ്മൾ നോക്കാൻ പോവുകയാണ്. എന്തിനാ ഇത്ര ഭീകരമായി സ്നേഹസ്വരൂപനായ ഈ കരുണയുള്ള കർത്താവ് എന്തിനാണ് ഇത്ര ഭീകരമായി ഈ സ്ഥലം സൃഷ്ടിച്ചത്? ഒറ്റ വാക്യം വായിച്ചാൽ മനസ്സിലാകും. റോമലേഖനം 9-ാം അധ്യായം, റോമലേഖനം 9-ാം അധ്യായം, നമ്മുടെ കർത്താവാണ് അത് സൃഷ്ടിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടു. അതിൻ്റെ 22-ാം വാക്യം നോക്കിക്കാട്ടെ, റോമലേഖനം 9:22. എന്നാൽ ദൈവം തന്നെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്താനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്ന് വിളിച്ച തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായി നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിൽ എന്ത്? ആ വാക്യം ഞാൻ ഒന്ന് വിഭാഗിച്ച് വായിക്കാൻ പോവുകയാണ് മനസ്സിലാക്കാൻ വേണ്ടി. നോക്കുക അതിൻ്റെ 22-ാം വാക്യം, എന്നാൽ ദൈവം തന്നെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും, 24-ാം വാക്യം അവസാനം, നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിൽ എന്ത്? അപ്പോൾ ആ വാക്യത്തിൻ്റെ ആശയം എന്താ? ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്താനും നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു. എന്നാൽ അവിടെ മറ്റൊരു പാത്രം വായിക്കുന്നുണ്ട്, നോക്കിയാട്ടെ 23-ാം വാക്യം, യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച തേജസ്സനായി മുന്നൊരുക്കിയ കരുണപാത്രം. നിങ്ങൾ ആ വാക്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? തേജസ്സനായി മുന്നൊരുക്കിയ കരുണപാത്രം, കരുണയുടെ പാത്രങ്ങളെ ദൈവം മുന്നമേ ഒരുക്കിയതാണ്. ആ വാക്ക് ശ്രദ്ധിക്കണം. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ മറക്കാതെ ഓർക്കണം, നിങ്ങളെ മുന്നമേ ഒരുക്കിയതാണ്, എൻ്റെ മുന്നമേ ഒരുക്കിയതാണ്. ദൈവത്തിൻ്റെ കരുണ പകരുവാൻ ഒരുക്കിയ പാത്രങ്ങളാണ്. നമ്മൾ എഫേസ്യരിൽ വായിക്കുന്നു, അവൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിപ്പാൻ ദൈവം ക്രിസ്തുയേശുവിൽ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുക. ആ കരുണാപാത്രങ്ങൾ, പക്ഷേ ആ കരുണാപാത്രങ്ങളെ മുന്നൊരുക്കിയത്, എന്നാൽ കോപപാത്രങ്ങളെ മുന്നൊരുക്കിയെന്ന് എഴുതിയിട്ടില്ല. ശ്രദ്ധിച്ചോളെ, കരുണാപാത്രങ്ങളെ ദൈവമാണ് ഒരുക്കിയത്, എന്നാൽ കോപപാത്രങ്ങളെ ദൈവം മുന്നൊരുക്കിയെന്ന് പറഞ്ഞിട്ടില്ല. നീ ഒരു കോപപാത്രമായി തീരുന്നെങ്കിൽ ദൈവം നിന്നെ ഒരുക്കിയോണ്ടല്ല, എന്നാൽ നീ ഒരു കരുണപാത്രമായി തീർന്നെങ്കിൽ ദൈവം നിന്നെ മുന്നമേ ഒരുക്കിയത് കൊണ്ടാണ്. നീയും കോപപാത്രമായിരുന്നു. ചോദിച്ചേക്കാം, ദൈവത്തിന് അപ്പോൾ മുഖപക്ഷമുണ്ടോ? ദൈവം കാണിച്ചത് അനീതിയാണോ എന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. ഒരു വെള്ളച്ചാട്ടത്തിൽ വീണുകൊണ്ടിരിക്കുന്നു മനുഷ്യൻ. ആ വെള്ളച്ചാട്ടത്തിലെ ഒഴുകിക്കൊണ്ട് മനുഷ്യൻ മരിക്കുമ്പോൾ കരയ്ക്ക് നിന്ന് സ്നേഹമുള്ളൊരു മനുഷ്യൻ എങ്ങനെയോ ചിലരെയൊക്കെ വലിച്ച് കരയ്ക്ക് കയറ്റി. ആ മനുഷ്യൻ അയാളെ അവരെ പിടിച്ച് കരയ്ക്ക് കയറ്റിയോണ്ട് അയാൾ ചെയ്തത് എന്തെങ്കിലും തെറ്റാണോ? അല്ല. പക്ഷെ ആ രക്ഷപ്പെട്ടവർക്ക് ഓർക്കാം, എന്തൊരു ഭാഗ്യം, എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു, അല്ലെങ്കിൽ ആ ഒഴുക്കിൽപ്പെട്ടവരുടെ കൂടെ ഞാനും പോയി, ആ നാശത്തിലേക്ക് ഞാൻ പോയേനെ. രക്ഷിക്കപ്പെട്ട നമുക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്, എന്തോ ഒരു കരുണയാണ്, എന്തൊരു സ്നേഹമാണ്, നമ്മളെ ദൈവം മുന്നമേ ഒരുക്കിയ കരുണപാത്രങ്ങളാണെന്ന് നമ്മൾ വായിക്കുന്നു. ദൈവം നമ്മളെ മുന്നമേ ഒരുക്കിയ കരുണപാത്രങ്ങളാണ്. എന്നാൽ കോപപാത്രങ്ങളെ ദൈവം മുന്നമേ ഒരുക്കിയെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ വാക്യത്തിൻ്റെ ആശയം വീണ്ടും ശ്രദ്ധിച്ചാട്ടെ, ദൈവത്തിൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്താനും. ഒരു ആർട്ടിസ്റ്റ് ഇവിടെയുണ്ട്, തൻ്റെ മനസ്സിൽ നല്ലൊരു കാവ്യ ചിന്ത കടന്നു വന്ന് ക്യാൻവാസിൽ വരയ്ക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ കയ്യിൽ മഷിയും ബ്രഷുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ആ മനസ്സിൻ്റെ വികാരങ്ങളെ വെളിപ്പെടുത്താൻ ഒരു ക്യാൻവാസ് കഷ്ണം ആവശ്യമാണ്. ഞാൻ ആരാണ്? എന്നെ ദൈവത്തിൻ്റെ കരുണ പ്രദർശിപ്പിക്കാൻ തിരഞ്ഞെടുത്ത പാത്രമാണ്. മറുഭാഗത്ത് ദൈവത്തിൻ്റെ കോപം കാണിപ്പാൻ, ദൈവത്തിൻ്റെ കോപം കാണിക്കുന്ന ഒരു പ്രതലമാണ് അവിടെ. നമ്മൾ ഓർക്കണം, 3 ബാലന്മാർ പിടിക്കപ്പെട്ടു. നെബുക്കദ്നേസർ ബിംബം നാട്ടിയിട്ട് ആരെങ്കിലും വീണ് നമസ്കരിക്കാതിരുന്നാൽ അവരെ തീച്ചുള്ളിലിടുമെന്ന് പറഞ്ഞു. രാജാവ് പിടിച്ച് തീച്ചുള്ളിലോട്ടാണോ ഇട്ടത്? അല്ല. ആ ബാലന്മാരെ പിടിച്ച ശേഷം നാം വായിക്കുന്നു, ആ അഗ്നികുണ്ഠത്തിൻ്റെ തീ ഏഴിരട്ടി കൂട്ടാൻ പറഞ്ഞു, എന്നിട്ടാണ് അവരെ പിടിച്ച് തീച്ചുള്ളിലിട്ടത്. എന്താ അങ്ങനെ ചെയ്യാൻ കാരണം? രാജാവിൻ്റെ കോപം. തിരുവചനം വായിക്കുന്നു, രാജാവിൻ്റെ കോപം സിംഹഗർജനം പോലെയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെയുള്ളത് ആരുടെ കോപമാ? വെളിപാട് ഉത്സവത്തിൽ വായിക്കുന്നു, സർവശക്തനായ ദൈവത്തിൻ്റെ കോപം. സർവശക്തനായ ദൈവത്തിൻ്റെ കോപം.
ദൈവ കോപത്തിന്റെ പ്രദർശനമാണ്, ദൈവ കോപത്തിന്റെ പ്രകടമായ ഒരു പ്രതലമാണ് വീടും നരകം. അപ്പോൾ ദൈവത്തിന്റെ കോപം കാണിപ്പാൻ, നെബുക്കദ്നേസർ തന്റെ കോപം കാണിപ്പാൻ ഏഴിരട്ടി അഗ്നികുണ്ഠത്തിന്റെ തീയുടെ ചൂട് കൂട്ടിയെങ്കിൽ ദൈവത്തിൻ്റെ, ദൈവപുത്രൻ്റെ രക്ഷയുടെ മഹത്വം മനസ്സിലാക്കാതെ ചവിട്ടിക്കളഞ്ഞ്, മെതിച്ചു കളഞ്ഞ് ആ മനുഷ്യർക്ക് വേണ്ടി ഒരുക്കിയ സ്ഥലമാണ് ദൈവകോപത്തിൻ്റെ പ്രദർശനത്തിൻ്റെ സ്ഥലമാണ്. നമ്മൾ ഓർത്തേക്കാം, യേശുക്രിസ്തുവിനെ സ്വീകരിച്ചില്ല എന്ന കാരണത്താൽ ഈ അനുഭവത്തിലേക്ക് കടന്നു പോകണോ? ഇത് വലിയൊരു പാപമാണെന്ന് വേദവസവും പഠിപ്പിക്കുന്നു. റോമലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഞാൻ രണ്ട് വാക്യം, ഒന്ന് രണ്ട് വാക്യം ഒന്ന് വായിച്ചോട്ടെ. റോമലേഖനം ഒന്നാം അധ്യായം എടുക്കുമ്പോൾ അതിൻ്റെ 18-ാമത്തെ വാക്യം രക്ഷയുടെ അടിത്തറ പാകിത്തരുന്ന ഒരു മനോഹരമായ ഒരു പുസ്തകമാണ് റോമലേഖനം. അതിൻ്റെ 18-ാം അധ്യായ വാക്യം നോക്കിക്കാട്ടെ. ഒന്നിൻ്റെ 18, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യൻ്റെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. സപ്രസിംഗ് ദ ട്രൂത്ത് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സത്യങ്ങളെ അനീതി കൊണ്ടങ്ങ് തടുക്കുകയാണ്, അവരോടുള്ള ദൈവ കോപം വെളിപ്പെടുകയാണ്. നരകത്തിൽ പോകുന്നതിൻ്റെ കാരണം എന്നാ? അനീതി കൊണ്ട് സത്യത്തെ തടുക്കുകയാണ്. മറ്റൊരു വാക്യം നോക്കിക്കാട്ടെ. എബ്രായലേഖനം 2-ാം അധ്യായം, ഹിബ്രൂസ് ചാപ്റ്റർ 2, എബ്രായലേഖനം 2-ാം അധ്യായം, അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. അതിൻ്റെ 3-ഉം 4-ഉം വാക്യം, 3-ഉം 4-ഉം, എങ്കിലും കർത്താവ് പറഞ്ഞു തുടങ്ങിയതും താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീരപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ടു സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചെന്നതായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? നെഗ്ലക്റ്റിംഗ് സച്ച് എ ഗ്രേറ്റ് സാൽവേഷൻ. സത്യത്തെ അനീതി കൊണ്ട് തടുക്കുന്നു. ദൈവത്തിൻ്റെ ഇത്ര വലിയ രക്ഷ, പുത്രൻ പറഞ്ഞു തുടങ്ങി, സാക്ഷി നിന്നവർ ഉറപ്പിച്ചു തന്നു, ദൈവം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് നമുക്ക് അടയാളങ്ങളാൽ ഇതിനെ ഉറപ്പിച്ചു വന്നു. ഇത്ര വില കൊടുത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി ഒരുക്കി ദൈവം നമുക്ക് വേണ്ടി സാക്ഷി നിന്ന് നന്നാ ഈ രക്ഷയെ അവഗണിച്ച് കളയുക, നെഗ്ലക്റ്റ് ചെയ്യുക. ഇവിടെ രേഖപ്പെടുത്തിയതാണ്, ഓ രക്ഷ, ഇത് വലിയൊരു കാര്യമാണോ? ഉപദേശിമാരുടെ ഭാഷയാണ് ഇതൊക്കെ. അതിനെ അവഗണിച്ച് കളയുക. ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? നമ്മൾ ഓർക്കണം, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നു. ദൈവം ഒരുക്കിയ വലിയ രക്ഷയെ അവഗണിച്ച് കളയുകയാണ്. 10-ാം അധ്യായം നോക്കിക്കട്ടെ. എബ്രായലേഖനം തന്നെ 10-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിച്ചു കളയുകയും ചെയ്യുന്നവർ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകുമെന്ന് വിചാരിപ്പേ. അവിടെ കണ്ടോ രേഖപ്പെടുത്തിയത്? നമ്മളെ വിശുദ്ധീകരിച്ച പുത്രൻ്റെ രക്തം, കൃപയുടെ ആത്മാവ്, നമ്മളെ ഇത്ര വലിയ രക്ഷ നമുക്ക് ഒരുക്കി തന്ന് ദൈവപുത്രനെ ചവിട്ടിക്കളഞ്ഞ് വിശുദ്ധീകരിച്ച നിത്യത്തെ മലിനമെന്ന് വിചാരിച്ച് കൃപയുടെ ആത്മാവിനെ നിന്ദിച്ച് ഇത്ര വലിയ ശിക്ഷ ചെയ്തവരെ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും. അപ്പോൾ രക്ഷയെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ദൈവം ഒരുക്കിയ രക്ഷ, ദൈവത്തിൻ്റെ രക്ഷ വലിയ രക്ഷയാണ്, ഇത്ര വലിയ രക്ഷ. ആ വലിപ്പമേറിയ രക്ഷയ്ക്ക് തുല്യമായിരിക്കും അതിനെ അവഗണിക്കുന്നവർക്ക് വരുന്ന വലിയ ശിക്ഷ. ഇതിനെ നിസ്സാരമായി കാണുക, ഈ രക്ഷയൊക്കെ വളരെ നിസ്സാരമായി കരുതുക, തന്നെ ശുദ്ധീകരിച്ച നിയമഗ്രഹത്തെ മലിനമെന്ന് വിചാരിക്കുക, കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക, പുത്രൻ പറഞ്ഞു തുടങ്ങി ദൈവം സാക്ഷി നിന്ന് നമ്മളെ കേട്ടവർ ഉറപ്പിച്ചു തന്ന ഇത്ര വലിയ രക്ഷ അവഗണിച്ച് കളയുക, വലിയ ശിക്ഷയാണ്. അപ്പോൾ ഈ നരകം നമ്മൾ ഓർക്കണം, ദൈവത്തിൻ്റെ നീതി എക്സിക്യൂട്ട് ചെയ്യാൻ അവൻ ഒരുക്കിയെടുത്തൊരു പ്രതലമാണ് ഇത് എന്നുള്ളത് ഓർക്കുക. മാത്രമല്ല, വെളിപാട് ദിവസം 14:10 നാം ഓർക്കണം, 14-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ്. അവിടെ വായിക്കുന്നു, ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം. എന്തോ ഒരു വിശേഷണമാണെന്ന് നോക്കിയേ. ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധത്തിൻ്റെ മദ്യം, ദൈവത്തിൻ്റെ ഓൾമൈറ്റി ഗോഡിൻ്റെ കോപത്തിൻ്റെ ഭയങ്കരത്വം നോക്കുക. ഈ ഭയാനകമായ പ്രതലം നമ്മൾ ഓർത്തുകൊണ്ടിരുന്ന പോലെ ഇതൊരുക്കിയത് കർത്താവായ യേശുക്രിസ്തുവാണ്. ഇതിൻ്റെ ഭീകരത്വം കർത്താവിന് അറിയാം. അതുകൊണ്ട് ഇതൊരുക്കിയ കർത്താവ് തന്നെ ഈ ഭൂമിയിൽ വന്ന്
മാനവരാശി അങ്ങോട്ട് പോകാതിരിക്കാൻ തൻ്റെ ജീവൻ കൊടുത്ത് പിടഞ്ഞ് മരിച്ച് രക്ഷ ഒരുക്കി തന്നതിൻ്റെ കാരണം അവനറിയാം ആ ശിക്ഷയുടെ ഭയങ്കരത്വം. അവനറിയാം അവിടെ നിന്ന് ഒരിക്കലും വിടുതൽ കിട്ടത്തില്ല. അതുകൊണ്ട് കർത്താവ് ഭൂമിയിൽ ഇറങ്ങിവന്ന് മാനവരാശിയോട് പറഞ്ഞ വാക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം നോക്കിയാട്ടെ. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. നോക്കണം, 5-ാം അധ്യായത്തിലാണ് പബ്ലിക് മിനിസ്ട്രി ആരംഭിക്കുന്നത്. ഈ പബ്ലിക് മിനിസ്ട്രി ആരംഭിക്കുമ്പം തന്നെ നമ്മുടെ കർത്താവ് സംസാരിച്ചു തുടങ്ങിയ എന്താണെന്ന് നോക്കിയാട്ടെ. അതിൻ്റെ 22-ാമത്തെ വാക്യം, ഞാനോ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവരെല്ലാം നിത്യവിധിക്ക് ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരൻ നിസ്സാരൻ എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ആദ്യം തന്നെ നരകത്തെക്കുറിച്ച് പ്രസംഗിച്ച് തുടങ്ങി. ഇനി 29-ാം വാക്യം നോക്കി, 29-ാം 30-ാം വാക്യം, എന്നാൽ വലങ്കണ്ണ് നിനക്ക് ഇടച്ചു വരുത്തുന്നെങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളകാം. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്നും ദശിക്കുന്ന നിനക്ക് പ്രയോജനമുള്ള അത്രയും. വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളയുക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. എൻ്റെ സൗരിശവന്മാരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വാക്കൊന്ന് ശ്രദ്ധിച്ചേ. രണ്ട് ഭാഗമാണ് കർത്താവ് എടുത്തു പറഞ്ഞ്, കണ്ണും കൈയും വലങ്കൈ. എന്താ കർത്താവ് കാലും മറ്റൊന്നും പറയാഞ്ഞ്? നിന്റെ കണ്ണ് നിനക്ക് ഇടച്ചു വരുത്തുന്നെങ്കിൽ, നിന്റെ വലങ്കൈ നിനക്ക് ഇടച്ചു വരുത്തുന്നെങ്കിൽ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, മനുഷ്യൻ പാപം ചെയ്യുന്നത് ഈ രണ്ട് അവയവങ്ങൾ മൂലമാണ്. അവൻ്റെ ഉള്ളിൽ പാപം കടന്നു വരുന്നത് കൺമോഹം. കണ്ണുകൊണ്ട് കാണുന്നു, കൈകൊണ്ട് തൊടുന്നു. ബൈ സെൻസേഷൻ ആൻഡ് ബൈ സീയിങ്. ഇസ്രയേലിന് കൊടുത്ത പ്രമാണം നമ്മൾ പഠിച്ചാൽ ദൈവം വളരെ വ്യക്തമായി അവരോട് ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, നിങ്ങളുടെ രണ്ട് കണ്ണുകളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനം കെട്ടണമെന്ന് പറഞ്ഞു. ഇന്ന് അവരെ ഒരു പെട്ടി പോലൊരു സാധനത്തിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടുന്നുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ. നിൻ്റെ വലങ്കയിൽ കെട്ടണമെന്ന് പറഞ്ഞു. അവരെ ഒരു തോളിൻ്റെ ഒരു ചെറിയ ഇതിനകത്ത് വചനം എഴുതി വെച്ചിട്ട് കൈയ്യാൽ ഇങ്ങനെ കെട്ടും ഇവരെ ചില പ്രാർത്ഥിക്കുമ്പോൾ. അവരോട് കർത്താവ് പറഞ്ഞത്, നിൻ്റെ രണ്ട് കണ്ണുകളുടെ മധ്യത്തിൽ പട്ടമായിട്ടും നിൻ്റെ വലങ്കയിൽ വചനം കെട്ടാൻ പറഞ്ഞതിൻ്റെ കാരണം നിൻ്റെ കാഴ്ചപ്പാടുകളും നിൻ്റെ നോട്ടവും ദൈവജനത്താൽ നിയന്ത്രിക്കപ്പെടണം. നിൻ്റെ വലങ്കൈ ചെയ്യുന്നതൊക്കെ സ്പർശിക്കുന്നത് ദൈവജനത്താൽ സ്പർശിക്കപ്പെടണം. പഴയ നിയമത്തിലും ഇത് എടുത്തു പറഞ്ഞിരുന്നു. പുതിയ നിയമത്തിൽ കർത്താവ് ഈ രണ്ട് ഭാഗമേ എടുത്ത് പറഞ്ഞുള്ളൂ. ഏത് പാപവും ആദ്യം കണ്ണുകൂടെ വരുന്നത് പിന്നെ തൊടുകയാണ്. രണ്ട് ഭാഗം കർത്താവ് എടുത്തു പറഞ്ഞു. മാനവരാശി ഏറിയ പങ്കും പാപത്തിൽ വീഴുന്നതിൻ്റെ കാരണം ഇവിടെ രണ്ടുമാണ്. കർത്താവ് പറഞ്ഞു എന്നാണെന്നറിയാമോ? നീ വെട്ടിക്കളയാനാ പറഞ്ഞു. നിന്റെ കണ്ണ് ചൂഴ്ന്നു കളയുക, അതിനെക്കാട്ടി വലിയൊരു സാക്രിഫൈസ് ഒരു മനുഷ്യന് ചെയ്യാനൊക്കില്ലല്ലോ. സ്വന്തം ശരീരത്തിലെ കണ്ണ് ചൂഴ്ന്നു കളയുക, സ്വന്തം ശരീരത്തിലെ വലങ്കൈ കൈകൊണ്ട് വെട്ടിക്കളയുക. ഒന്ന് ആലോചിച്ച് നോക്കി, കർത്താവ് അത് പറഞ്ഞതിൻ്റെ കാരണം എന്നാ? നിന്നെക്ക് വേണ്ടി അല്ലെങ്കിൽ നിൻ്റെ ശരീരം മുഴുവൻ നരകത്തിൽ വീണാൽ അത് ഭയാനകമാണ്. അതിനെക്കാട്ടിൽ വളരെ നല്ലതാണ് നിൻ്റെ വലങ്കണ്ണങ്ങ് ചൂർന്നു കളയുന്നതും നിൻ്റെ വലങ്കൈ ഇങ്ങ് വെട്ടിക്കളയുന്നതും. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഈ നരകം സൃഷ്ടിച്ച കർത്താവ് പറഞ്ഞു, ഫ്ലീ ആൻഡ് എസ്കേപ്പ് ഗേവിങ് എ ഗ്രേറ്റ് പ്രൈസ്. നീ വലിയൊരു വില കൊടുത്ത് നീ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിക്കൊള്ളാനായിട്ട് കർത്താവ് പറയുകയാണ്. അതത്ര ഭയങ്കരമാണ്. ഫ്ലീ ഫ്രം ഇറ്റ്. നീ അവിടെ നിന്ന് ഒരു പ്രൈസ് കൊടുത്ത്, വില കൊടുത്ത് നീ ഓടിക്കൊള്ളണമെന്ന് കർത്താവ് പറയുകയാണ്. എന്താ കാരണം? നമ്മൾ ഓർത്തു അത് സൃഷ്ടിച്ചത് കർത്താവാണ്. ഇനി ആ സ്ഥലത്തെക്കുറിച്ച് മർക്കോസ് 9:43 9:43 അവിടെ വായിക്കുന്നു, നിന്റെ കൈ നിനക്ക് ഇടിച്ചു വരുത്തുന്നെങ്കിൽ അതിനെ വെട്ടിക്കളയുക. ഊനനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കൈയുള്ളവനായി കെടാത്ത തീയായ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കാൽ നിനക്ക് ഇടിച്ചു വരുത്തുന്നെങ്കിൽ അതിനെ വെട്ടിക്കളയുക. മുടന്തനായി ജീവനിൽ കടക്കുന്നതിന് രണ്ട് കാലുള്ളവനായി കെടാത്ത തീയായ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. പിന്നീട് 47-ാം വാക്യത്തിൽ പറഞ്ഞു, നിൻ്റെ കണ്ണ് നിനക്ക് ഇടച്ചു വരുത്തുന്നെങ്കിൽ ചൂഴ്ന്നിർത്തി കളയുക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്ത് കടക്കുന്ന രണ്ട് കള്ളനവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനെ നിനക്ക് നല്ല. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതില്ല. എല്ലാവരും തീ കൊണ്ട് ഉപ്പിടും. നോക്കുക, ഇവിടെ പറഞ്ഞ വാക്കെടുക്കണം. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ വെളിപ്പാട്. ഇറ്റ് ഈസ് അൻ അൺക്വെഞ്ചബിൾ ഫയർ. കെടാത്ത തീ
തീ കെടുന്നതുമില്ല. മൂന്ന് പ്രാവശ്യം കർത്താവ് അവിടെ എടുത്തു പറഞ്ഞു. ആ തീ അവിടുത്തെ തീ കെടത്തില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്ക് പിന്നീട് ചിന്തിക്കാം. അവിടുത്തെ തീ കെടുന്നില്ല. തീ കെടുന്നില്ലെന്ന് മാത്രമല്ല, വെളിപാടുസം 19:20 നമ്മൾ വായിക്കുമ്പോൾ, 19:20 വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നു, ഗന്ധകം കത്തുന്ന തീപ്പൊയ്ക. അവിടുത്തെ തീ കെടുന്നില്ലെന്ന് മാത്രമല്ല, ആ തീയുടെ പ്രത്യേകത ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയാണ്. ഗന്ധകം സൾഫർ കത്തുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെക്കുറിച്ച് പറയുന്നത് സൾഫറിൻ്റെ ബേണിംഗ് എന്ന് പറഞ്ഞാൽ ആറ്റം റേഡിയേഷൻ ശരീരത്തിൽ കുത്തിക്കേറുമ്പോഴുള്ള ഭയാനകമായ വേദന പോലത്തെ വേദനയാണ് ഈ ഗന്ധകം കത്തുമ്പോഴുള്ള തീപ്പൊയ്ക. നമ്മൾ ഓർക്കണം, പാതാളത്തിൽ പോയ ധനവാൻ പറയുന്നുണ്ട്, ലൂക്കോസ് 16:24 പറയുന്നുണ്ട്, ഞാൻ ഈ തീജ്വാലയിൽ യാതന അനുഭവിക്കുന്നു. ടോർമെൻറ്റഡ് ഇൻ ദ ഫ്ലെയിം. ഐ ആം ടോർമെൻറ്റഡ് ഇൻ ദ ഫ്ലെയിം. ഞാൻ ഈ തീജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുകയാണ്. ആ തീ കെടുന്നില്ല. സൾഫർ ബേൺ ചെയ്യുന്ന ആ തീ ഒരിക്കലും കെട്ടുപോകത്തില്ലെന്ന് കർത്താവ് പറഞ്ഞു. മൂന്ന് പ്രാവശ്യം ഈ ഭാഗത്തെടുത്ത് പറയുന്നു, അവിടുത്തെ തീ കെടുന്നില്ല. അൺകൊഞ്ചബിൾ ഫയർ. നമ്മൾ ഓർക്കണം, ഇത് ഇനിയും ഭയപ്പെടുത്തേണ്ട ഒരു കാര്യം. നമുക്ക് വചനത്തിൽ നൽകിയ വെളിപ്പാടുകളിൽ, വെളിപാട് സൂര്യോദാമ അധ്യായം എടുത്താട്ടെ, ആ ഭാഗം നമുക്ക് ഒരല്പം ധ്യാനിക്കേണ്ടത് ആവശ്യമാണ്. വെളിപാട് ദിവസം 20 എത്ര ഭയാനകമായൊരു സ്ഥലം. നമുക്ക് നൽകിയ രക്ഷയുടെ മഹത്വം എത്ര വലുതാണ്. നമ്മൾ എത്രയോ നന്ദിയുള്ളവരായി ഈ കർത്താവിനെ സേവിപ്പാൻ ബാധ്യസ്ഥരാണെന്നുള്ളത് ഓർക്കുക. 20 വരുമ്പോൾ വെളിപാട് പുസ്തകം 20:10 നോക്കിയാട്ടെ. 10 അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രായം കിടക്കുന്ന ഗന്ധക തീപ്പൊയ്കയിലേക്ക് തള്ളിയിട്ടു. 19:20 വായിച്ചു, ഗന്ധകം കത്തുന്ന തീപ്പൊയ്ക. വീണ്ടും അവിടെ നമുക്ക് കൂടുതൽ വെളിപ്പാട് തരികയാണ്. തീപ്പൊയ്ക, ലേക്ക് ഓഫ് ഫയർ. ദറ്റ് ഫയർ ഈസ് ഇറ്റ്സ് എ ലേക്ക്. അത് ഒരു ലേക്കാണ്. മറ്റു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ ഓർക്കണം, ഞാനതിൻ്റെ ഒരു വാക്ക് പറഞ്ഞിട്ട് ആ ഭാഗത്തിലേക്ക് വരാം. ലേക്ക് ഓഫ് ഫയർ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായി നരകം അത് തീപ്പൊയ്ക്കാണ്, ലിക്വിഡ് ഫോമിലാണെന്ന് പറഞ്ഞു. ഞാൻ ഓർപ്പിക്കട്ടെ, പുതിയ നിയമത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ സിനോപ്റ്റിക് ഗോസ്പൽ ആദ്യത്തെ 3 സുവിശേഷങ്ങളിൽ ഈ തീപ്പൊയ്കയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വിഭിന്നമായൊരു വാക്കാണ്. നമ്മൾ ഇതുവരെ പഠിച്ചു പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ. ആത്മാക്കൾ പോയിരിക്കുന്ന പാതാളത്തിന് ഷിയോളെന്നും ഹേഡീസ് എന്നും പറയുന്നു. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വീട് വേറൊരു വീടാണ്, ഗീഹന്ന. ഗീഹന്ന നരകം അല്ലെങ്കിൽ തീപ്പൊയ്ക എന്നുള്ള വാക്കിന് ഉപയോഗിച്ചിരിക്കുന്ന വീട് ഗീഹന്ന. GHENNA ഗീഹന്ന. ഈ വാക്ക് പുതിയ നിയമത്തിൽ 12 ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത് ഗൗരവത്തോടെ നോട്ട് ചെയ്യുക. 12 ഗീഹന്ന എന്ന വാക്ക് പുതിയ നിയമത്തിൽ പറഞ്ഞതിൽ നമ്മൾ ഓർക്കണം, 11 പറഞ്ഞ ആരാന്നറിയാമോ? യേശു ക്രിസ്തുവാണ്. 11 പറഞ്ഞത് യേശു ക്രിസ്തുവാണ്. ആദ്യത്തെ 3 സുവിശേഷങ്ങൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 11 പ്രാവശ്യം കേട്ടവർ. 12 പറഞ്ഞത് യാക്കോബ് 3:6. 12 രേഖപ്പെടുത്തിയിരിക്കുന്നത് യാക്കോബ് 3:6. നാവിനെ കുറിച്ച് പറയുമ്പോൾ നാവ് തീ തന്നെ നരകത്താൽ അതിനെ തീ പിടിക്കുകയും ചെയ്യുന്നു. നരകത്താൽ അവിടെ ഗീഹന എന്നുള്ള വാക്കാണ്. 12 പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയ വാക്കിൽ ആദ്യത്തെ 3 സുവിശേഷത്തിൽ യേശുക്രിസ്തു പറഞ്ഞ 11. 12 പറഞ്ഞിരിക്കുന്നത് യാക്കോബ് 3:6. ഇനി ഗീഹന്ന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പഠിക്കാം. ഇത് നമ്മൾ ഓർക്കണം, മറ്റേത് ഷിയോളെന്നും ഹേഡീസ് എന്നുമാണ് പാതാളത്തിന് ഉപയോഗിച്ചത്. ഇത് വിഭിന്നമായൊരു സ്ഥലമാണെന്നുള്ളത് കർത്താവ് ഉപയോഗിച്ച വാക്കിലൂടെ തന്നെ മനസ്സിലാക്കാം. ഗീഹന്ന അതൊരു 2 എബ്രായ വാക്കാണ്. 2 കോമ്പൗണ്ടഡ് വേർഡ്സ്. ഗീഹിന്നോം വാലി ഓഫ് ഹിന്നോം. ഹിനോം താഴ്വര എന്നാണ് ഗീഹന്ന എന്ന വാക്കിൻ്റെ അർത്ഥം. ഇസ്രയേലിൽ സന്ദർശിച്ച സന്ദർഭങ്ങളിൽ ഈ വാലി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു.
ഇസ്രായേലിൽ അങ്ങനെ ഒരു വാലി ഉണ്ട്. യെരുശലേമിൻ്റെ തെക്ക് പടിഞ്ഞാറ്, സൗത്ത് വെസ്റ്റ്, യെരുശലേമിൻ്റെ തെക്ക് പടിഞ്ഞാറായിട്ട് ഇങ്ങനൊരു താഴെയുള്ളൊരു കുഴി പോലെ നീളത്തിൽ കിടക്കുന്ന ഒരു കുഴിയുണ്ട്. ആ കുഴിയാണ്, വാലിയാണ് ഗീഹന്നോം എന്ന് കർത്താവിൻ്റെ കാലത്ത് പറഞ്ഞിരുന്ന കുഴി. എന്താ അവിടെ സംഭവിച്ചിരുന്നതെന്ന് ഞാനങ്ങ് പറയാം, എന്തിനാണ് നരകത്തിന് ഉപയോഗിച്ചതെന്ന് പിന്നീട് പറയാം. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആഹാബ് എന്ന് പറയുന്ന ഒരു രാജാവ് ഭരണത്തിൽ വന്നു. ആഹാബ് രാജാവ് താന് ഒരു ദുഷ്ടനായ ഒരു രാജാവായിരുന്നു. ഈ ആഹാബ് രാജാവിൻ്റെ കാലത്ത് ഇസ്രായേൽ മക്കള് അഗ്നിദേവനെ ആരാധിപ്പാനായിട്ട് ആരംഭിച്ചു. ആഹാബ് അഗ്നിദേവനെ ആരാധിപ്പാനായിട്ട് അത് പഠിപ്പിക്കുകയായിരുന്നു. ഈ അഗ്നിദേവനെ ആരാധിച്ചത് ഈ സ്ഥലത്ത, ഈ ഗിഹന്നോം എന്ന് പറയുന്ന വാലിയിലാണ് അഗ്നിദേവനെ ആരാധിച്ചത്. മോളക് എന്ന് പറയുന്ന ഒരു ദേവനുണ്ടായിരുന്നു. ആ ദേവനെ ആരാധിക്കുന്ന, അഗ്നിദേവനായി മോളക്കിനെ ആരാധിക്കുന്നത്, തീക്കുണ്ഠത്തിൻ്റെ മധ്യത്തിൽ ഒരു വലിയ ബിംബമുണ്ട് മോളക്കിൻ്റെ, കരങ്ങളിങ്ങനെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈ മോളക് ഇരിക്കുകയാണ്. ഈ അഗ്നിദേവനെ ആരാധിക്കുന്ന യഹൂദന്മാർ അവരുടെ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ തീ അടിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ മോളക് എന്ന് പറയുന്ന ദേവൻ്റെ കരങ്ങളിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു. ജീവനോടെ ഈ കുഞ്ഞുങ്ങൾ കിടന്ന് കരയും. ആ തീയുടെ ചൂടുകൊണ്ട് പൊള്ളുന്ന പഴുത്തിരിക്കുന്ന കരങ്ങളിലേക്ക് കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് കിടന്ന് കരഞ്ഞ് അവിടെ പടഞ്ഞ് ചാകുകയാണ്. പക്ഷേ ആ കുഞ്ഞിൻ്റെ കരച്ചിലാരും കേൾക്കത്തില്ല. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ ഭയങ്കരമായിട്ട് ഡ്രമ്മ് ബീറ്റ് ചെയ്യുക. അങ്ങനെ ഡ്രമ്മ് ബീറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ വാലിക്ക് വേറെ ഒരു പേര് കൊടുത്തു, ടോപ്പറ്റ്, TOPHET. ടോപ്പറ്റ് എന്ന വാക്ക് കൊടുത്തു. ടോപ്പറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഡ്രമ്മ എന്നാണ്, വാലി ഓഫ് ടോപ്പറ്റ്. ആ വാക്യം നമുക്ക് നോക്കാം. ഈ ഭാഗത്തിന് മറ്റൊരു പേര് കൊടുത്തതാണ് ടോപ്പറ്റ് എന്ന് പറയുന്ന ആ പേര്, ടോപ്പറ്റ് എന്ന് പറയുന്നു. നമുക്ക് യെശയ്യാപ്രവചനം 30-ാം അധ്യായം നടക്കാം. ഇതാണ് കർത്താവ് നരകത്തിൻ്റെ അടുത്ത് ഉപയോഗിച്ചത്, എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പിന്നീട് പുറകെ പറയാം. യെശയ്യാപ്രവചനം 30-ാം അധ്യായം എടുത്താട്ടെ, അതിൻ്റെ 33-ാമത്തെ വാക്യം, 30-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യം. പണ്ട് തന്നെ ഒരു ദഹനശലം ഒരുക്കിയിട്ടുണ്ട്, അത് രാജാവിനായിട്ടുള്ളത് ഒരുക്കിയിട്ടുള്ളത്. അവനതിൻ്റെ ആഴവും വിശാലവും ആക്കിയിരിക്കുന്നു. അതിൻ്റെ ചിതയിൽ വളരെ തീയും വിറകുമുണ്ട്. യഹോവയുടെ ശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ കത്തിക്കും. ഞാൻ ആ വാക്യം ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. നമ്മൾക്ക് ട്രാൻസ്ലേഷനിൽ ചിലപ്പോഴൊക്കെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോകാറുണ്ട്. മറ്റ് ഭാഷകളൂടെ ഉപയോഗിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 30-ാം യെശയ്യാ 30:33 ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുന്നു. ഫോർ ടോഫറ്റ്, TOPHET. ഇവിടെ മലയാളത്തിൽ വായിച്ചപ്പോൾ പണ്ട് തന്നെ ഒരു ദഹന സ്ഥലം വന്ന, ഇംഗ്ലീഷ് അങ്ങനെയല്ല. ഫോർ ടോഫറ്റ് വാസ് എസ്റ്റാബ്ലിഷ് ഫോർ ഓൾഡ്. Yes, for the king it is prepared. He has made it deep and large. Its pyre is fire with much wood. The breath of the Lord, like a stream, brimstone, kindles it. For Topet. Topet എന്ന് പറയുന്ന ഈ വാലിക്ക്, ഗിഹന്നോം വാലിക്ക് പേര് കൊടുത്തത് ടോപ്പറ്റ് എന്ന് കൊടുക്കാൻ കാരണം, നമ്മൾ ഓർത്തുകൊണ്ടിരുന്ന പോലെ അവിടെ ഈ ഡ്രം ബീറ്റ് കൊണ്ട് അവിടെ ഇതിൻ്റെ ശബ്ദം കേൾക്കാതെ വന്നു. ഭയങ്കരമായ ഡ്രം ബീറ്റ്. നമ്മൾ ഓർക്കണം, അവിടെ ഈ കുഞ്ഞുങ്ങളെ കരയുന്ന കുഞ്ഞുങ്ങളെ, ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ ആഹാബ് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഈ അഗ്നിദേവനെ ആരാധിച്ചതിൻ്റെ ഫലമായി മോളക് എന്ന് പറയുന്ന ദേവനെ ആരാധിച്ച് യഹൂദന്മാർ, ഏകസത്യ ദൈവമായ ഈ യഹൂദന്മാർ അനേകർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ അഗ്നിപ്രവേശം ചെയ്യിച്ചു. നമ്മൾ വേദവസ്തുവത്തിൽ വായിക്കുന്നുണ്ട്, അഗ്നിപ്രവേശം ചെയ്യിച്ചു, അഗ്നിപ്രവേശം ചെയ്യിച്ചു എന്ന് വായിക്കുന്നുണ്ട്. ഈ അഗ്നിപ്രവേശം ചെയ്യിച്ചു എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ പല നാളുകളിൽ ഈ അഗ്നിപ്രവേശം ചെയ്യിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കണം, അതിൻ്റെ ഭയാനകത്വം എത്ര വലുതാണെന്നുള്ളത് നമ്മൾ ഓർത്തു നോക്കുക. ഈ അഗ്നിപ്രവേശം ചെയ്യിച്ചു. എന്നാലത് ജോഷ്യ എന്ന് പറയുന്ന രാജാവ് തൻ്റെ കാലത്ത് നിർത്തലാക്കി. തൻ്റെ കാലത്ത് അത് നിർത്തൽ ചെയ്ത ശേഷം ആ സ്ഥലം പിന്നീട് ഉപയോഗശൂന്യമായി. എന്ത് ചെയ്തു? ഇത് യെരുശലേം പട്ടണത്തിൻ്റെ അടുക്കൽ കിടക്കുന്ന സ്ഥലമാണ്. ആ പട്ടണത്തിൻ്റെ സകല ചപ്പ് ചവറുകളും അഴുകി പുഴുകി കിടക്കുന്ന മുഴം കൊണ്ടുവന്ന് തെള്ളുന്ന സ്ഥലമായി. അങ്ങനെ കിടക്കുന്ന ആ സ്ഥലം
ചത്തുപോയ മൃഗങ്ങളുടെയും ആരുമില്ലാതെ ചരിച്ചുപോയ ദുഷ്ടന്മാരുടെയൊക്കെ ശവശരീരങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലമായി. അപ്പോൾ കർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് അവിടെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തീ കെടുന്നില്ലേ? ഈ ടോപ്പറ്റെന്ന് പറയുന്ന ഈ താഴ്വരയിൽ, അല്ലെങ്കിൽ ഗീഹന്നമെന്ന് പറയുന്ന വാലി, എന്നും ഈ പട്ടണത്തിൽ നിന്ന് വരുന്ന ചപ്പുചവറുകളും ചത്ത ശരീരങ്ങളുമൊക്കെ എറിഞ്ഞ് അവിടെ തീ കെടുന്നുമില്ല. അവിടെ ഈ അഴുകിപ്പോയ ശരീരങ്ങളിൽ കിടക്കുന്ന പുഴുക്കൾ ചാകാതെ ഇങ്ങനെ കിടക്കുകയാണ്. ആ വാലിക്ക് കൊടുത്ത പേരാണ് ഗീഹന്നം, വാലി ഓഫ് ഹിനോം. ഇന്നും ഇസ്രയേലിൽ ചെന്ന ആ വാലി കാണാം. ഞാൻ പോകുമ്പോഴൊക്കെ ആ ഭാഗം പ്രത്യേകം നോട്ട് ചെയ്യും. ടോപ്പറ്റെന്നും വാലി ഓഫ് ഡ്രം എന്നും അതിന് പേര് കൊടുത്തതിൻ്റെ കാരണം അതാണ്. പിന്നെ അതെന്തിനാ കർത്താവ് നരകത്തിന് ഉപയോഗിച്ചത്? സ്വർഗത്തിന് മറ്റൊരു വാക്ക് ഉപയോഗിച്ചു. കൊരിന്ത്യലേഖനം ഒന്ന് എടുത്തു നോക്കാം. 2 കൊരിന്ത്യർ അതെന്തിനായി ഉപയോഗിച്ചത്? 2 കൊരിന്ത്യർ 12 2 കൊരിന്ത്യർ 12 പൗലോസിൻ്റെ ജീവിതാനുഭവം നമ്മൾ ഈ ഭാഗമൊന്ന് പഠിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തോട് ബന്ധത്തിൽ നോക്കാം. 2 വാക്യം, ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ 14 സംവത്സരം മുമ്പ് 3 സ്വർഗത്തോളം എടുത്തുള്ളപ്പെട്ടു. സ്വർഗമെന്നുള്ളത് നമുക്കറിയാം, 3 സ്വർഗം ദൈവം വസിക്കുന്ന പ്രതലമാണ്. 1 സ്വർഗം പക്ഷികൾ പറക്കുന്ന ആകാശം, 2 സ്വർഗം നക്ഷത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന ആകാശമണ്ഡലം, 3 സ്വർഗം അതിന് മീതയുള്ള പ്രതലമാണ് ദൈവം വസിക്കുന്നത്. അങ്ങോട്ട് എടുത്തുകൊള്ളപ്പെട്ടു. ഇനി താഴോട്ട് വായിച്ചാട്ടെ. എടുത്തുള്ളപ്പെട്ടു, ശരീരത്തോടെയോ എടുത്തപ്പെട്ടു, ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെ എന്ന് അറിയുന്നില്ല. ആ മനുഷ്യൻ പരദേശയോളം എടുക്കപ്പെട്ടു, 3 സ്വർഗത്തോളം എടുത്തുള്ളപ്പെട്ടു. ആ സ്വർഗത്തിന് കൊടുത്ത പേരെന്തുവാ? പരദേശയോളം എടുത്തപ്പെട്ടു, പാരഡൈസ്. പരദേശ എന്ന് പറയുന്ന ഏത് സ്ഥലമാണ്? പേർഷ്യ എന്ന് പറയുന്ന പേർഷ്യൻ രാജ്യത്തിലെ മനുഷ്യനെ വിഭാവനം ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രതലമായിരുന്നു ഈ പാരഡൈസ് എന്ന പ്രതലം. ഒരു പൂന്തോപ്പാണ്, വലിയ ഗാർഡനാണ്. അവിടെ മനുഷ്യനെ വിഭാവനം ചെയ്യുവാൻ കഴിയുന്ന മനോഹരത്വവും സൗന്ദര്യവും അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രതലമായിരുന്നു പേർഷ്യൻ സാമ്രാജ്യത്തിലെ പാരഡൈസ് എന്ന് പറയുന്ന സ്ഥലം. എന്നാൽ സ്വർഗത്തെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ, നമ്മൾ ഓർക്കണം, നരകത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മാനവരാശിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഭാഷയിലാണ് സ്വർഗീയ സത്യങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഓർക്കണം, ഇറ്റ് ഇസ് എ ലോ ഓഫ് ലാംഗ്വേജ്. ഭാഷയുടെ ഒരു പ്രത്യേക പ്രയോഗമാണ്. നമ്മൾ ഓർത്താൽ ഈ സ്വർഗീയ സത്യങ്ങൾ എങ്ങനെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരും? മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല സ്വർഗീയ സത്യങ്ങൾ. ആ സ്വർഗീയ സത്യങ്ങൾ മനുഷ്യനെ മനസ്സിലാക്കി തരാനായിട്ട് ദൈവം എടുത്ത ഒരു പ്രത്യേക ഒരു ഭാഷാപ്രയോഗത്തിൻ്റെ, ഭാഷാപ്രയോഗം എന്ന് പറയുമ്പോൾ അതിനെ പറയുന്നത് ലോ ഓഫ് ലാംഗ്വേജ്, ഭാഷയുടെ ഒരു പ്രയോഗമാണ്. നരകം എന്നുള്ളതിൻ്റെ ഭീകരത്വം, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ കർത്താവ് ഗീഹന്ന ആ ഇരിക്കുന്ന യഹൂദന് മനസ്സിലാക്കാൻ, പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. നരകം എന്താണ്? അവിടുത്തെ തീ കെടുന്നില്ല, അവിടുത്തെ പുഴുച്ചാകുന്നില്ല, ആക്ഷരികമായി. 3 സ്വർഗത്തോളം എടുത്തുള്ളപ്പോഴും പാരഡൈസ് പെട്ടെന്ന് മനസ്സിലാക്കാം. അവിടുത്തെ സുഖസൗകര്യങ്ങളും അതിൻ്റെ സൗന്ദര്യവും മറ്റും മനസ്സിലാക്കാം. മനുഷ്യന് മനസ്സിലാക്കാൻ ഉതകുന്ന വിധത്തിൽ അത് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. നമ്മൾ ഓർക്കണം, ഈ വാലിയിലെ എത്രയോ കുഞ്ഞുങ്ങൾ കരഞ്ഞു, എത്രയോ കുഞ്ഞുങ്ങളെ അഗ്നിപ്രവേശനം ചെയ്യിച്ചു. 2 രാജാക്കന്മാർ 23:10 വായിച്ചാൽ അറിയാം. ജോഷ്യാവ് എന്ന് പറയുന്ന രാജാവാണ്, 2 രാജാക്കന്മാർ 23:10 ജോഷ്യ എന്ന് പറയുന്ന രാജാവാണ് അത് നിർത്തൽ ചെയ്തത്. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ചിന്തിച്ച ഭാഗത്തിലേക്ക് വന്നത്. അപ്പോൾ ഗിഹന്ന എന്ന് പറയുമ്പോൾ, അന്ന് പറയുമ്പോൾ, കർത്താവിൻ്റെ കാലത്ത് പറയുമ്പോൾ, ഇറ്റ് വാസ് എ സിമ്പിൾ ഓഫ് ക്രൂവൽറ്റി. ക്രൂരതയുടെ പ്രതീകമാണ്. ഒന്നും അറിയാത്തൊരു കുഞ്ഞിനെ തീ കത്തുന്ന ചുട്ടുപഴുത്ത മേളക്കിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത കൊച്ചു കരയുമ്പോൾ, ആ കരച്ചിൽ കേൾക്കാതിരിക്കാൻ ഡ്രമ്മുകൾ ബീറ്റ് ചെയ്ത് ആ ശബ്ദങ്ങളെ അടച്ചു കളഞ്ഞ് ആ കുഞ്ഞിനെ കരിച്ചു കളയുക. മിസറി, അവിടെ പോകുന്നവരുടെ അവസ്ഥ. പൊള്യൂഷൻ, അവിടുത്തെ പെർപ്പച്വൽ ബേണിങ്, അവിടെ ഒരിക്കലും അടങ്ങാത്ത തീ, ഭയാനകമായ അറപ്പ്. യെശയ്യാവ് ഈ ഭാഗം, ഒരു മനുഷ്യനും അന്ന് യഹൂദൻ്റെ മധ്യത്തിൽ അവളോട്ട് പോകാൻ ഇച്ഛിച്ചില്ല. വെറുപ്പായിരുന്നു, അറപ്പായിരുന്നു. നരകം എങ്ങനെയാണ്? യെശയ്യാവ് 66 എന്നെടുത്താട്ടെ. ഈ ഗിഹന്ന
ഈ നിത്യനരകം എങ്ങനെയാണ് 66-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യം നോക്കിയാട്ടെ. അവർ പുറപ്പെട്ടിയ എന്നോട് അതിക്രമം ചെയ്ത മനുഷ്യരുടെ ശവങ്ങളെ നോക്കും, അവരുടെ കുഴി ചാകുന്നില്ല, അവരുടെ തീ കെട്ടുപോകുന്നില്ല, അവർ സകല ജനത്തിനും അറപ്പായിരിക്കും. ഗിഹന്ന വലിയ അറപ്പാണ്, അവിടെ വിട്ട് പോകുവാൻ മനുഷ്യനെ അറച്ചു. ക്രൂരതയും ഭയാനകത്വവും മാത്രമല്ല അവിടെ, നമ്മൾ ഓർക്കണം, അവിടെ മനുഷ്യൻ അങ്ങോട്ട് പോകാൻ അറച്ചു. ഇറ്റ് വാസ് എ പ്ലേസ് ഓഫ് എന്താണ്, ഹേറ്റഡ്നെസ്. അങ്ങോട്ടൊരു ഒരു അറപ്പ് തോന്നുന്ന ഒരു പ്രതലമാണ് നരകം. അതാണ്, ഇറ്റ്സ് എ പ്ലേസ് ഓഫ് ക്രൂവൽറ്റി, ഇറ്റ്സ് എ പ്ലേസ് ഓഫ് പൊള്യൂഷൻ, ഇറ്റ് ഇസ് എ പ്ലേസ് ഓഫ് പെർപ്പച്വൽ ബേണിംഗ്, ഇറ്റ് ഇസ് എ പ്ലേസ് ഓഫ് മിസറി. മനുഷ്യനെ അങ്ങോട്ട് പോകുവാനോ ചിന്തിപ്പാനോ ആഗ്രഹിക്കാത്ത ഒരു പ്രതലമാണ് ആ സ്ഥലമെന്നുള്ളത് കർത്താവ് നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഗിഹന്നവും എന്ന ആ വാക്കിലൂടെ. അവിടെ ആക്ഷരികമായി അവിടുത്തെ പുഴു ചാകുന്നില്ല, തീ കെട്ടുപോകുന്നില്ല. നമ്മൾ ഓർക്കണം ഈ യെശയ്യാവ് 66:24. ഇപ്പം തന്നെ ആ ഭാഗം നമുക്ക് നോക്കാം. ഈ ഭാഗം അവരുടെ പുഴു ചാകുന്നില്ല, തീ കെട്ടുപോകുന്നില്ല. ഈ ഭാഗം കർത്താവ് എടുത്ത് പുതിയ നിയമത്തിൽ 3 പ്രാവശ്യം കൂട്ടിയത്, 3 times. നോക്കിയാട്ടെ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം നമ്മൾ വായിച്ചതാണെങ്കിലും നോക്കാം. 3 പ്രാവശ്യം ഈ യെശയ്യാവ് 66:24 നിന്നാണ് ആ കൊട്ടേഷൻ വന്നിരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം ഗിഹന്നവും വാലിയുടെ പശ്ചാത്തലമാണെന്നുള്ളത് മറക്കാതെ ഓർക്കണം. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 44-ാം വാക്യം അവിടെ വായിക്കുന്നു, കെടാത്തതയായ നരകം. 48-ാം വാക്യം, കെടാത്തതയായ നരകം. വീണ്ടും വായിക്കുന്നു അവിടുത്തെ, അതിൻ്റെ 48-ാമത്തെ വാക്യം, അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല. കർത്താവ് മനുഷ്യനെ മനസ്സിലാക്കി തരുവാൻ, ദൈവം മനുഷ്യനെ മനസ്സിലാക്കി തരുവാൻ ആ ലോ ഓഫ് ലാംഗ്വേജ്, ഭാഷയുടെ പ്രമാണമനുസരിച്ച് നരകത്തെ മനസ്സിലാക്കി തരുവാൻ ആ ഭാഗമെടുത്ത് 3 പ്രാവശ്യം കോട്ട് ചെയ്ത് മനുഷ്യനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. 66:24 വായിച്ചു, തൻ്റെ സ്ഥലത്തെ അത് സകല മനുഷ്യനും അറപ്പായിരിക്കും. അബറൻസ്. ഇവിടെ പോകുന്ന മനുഷ്യരോടുള്ള ബന്ധത്തിൽ ഒരു ചെറിയ പഠനം നമുക്ക് നടത്താം. ഇവിടെ പോകുന്ന മനുഷ്യരോടുള്ള ബന്ധത്തിൽ ഒരു ചെറിയ പഠനമുണ്ട്. ആ പഠനം നോക്കുക എന്താണെന്ന് ചോദിച്ചാൽ, ഈ യൂതയെക്കുറിച്ച് കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, അപ്പോസ്തലപ്രവൃത്തി 1:25. യൂതയെക്കുറിച്ച് കർത്താവ് പറയുക, അപ്പോസ്തലപ്രവൃത്തി 1:25 യൂതയെക്കുറിച്ച് വായിക്കുന്നുണ്ട്, തൻ്റെ സ്ഥാനത്തേക്ക്, 24-ാണ് മലയാളം, തൻ്റെ സ്ഥലത്തേക്ക് ഒഴിഞ്ഞു പോകേണ്ടതിന് യൂത ഒഴിഞ്ഞു പോയ ശിശു. തൻ്റെ സ്ഥലത്തിലേക്ക് പോകേണ്ടതിന് യൂത ഒഴിഞ്ഞു പോയി. ആ വാക്ക് സത്യം, ദ ഹീ മൈറ്റ് ഗോ ടു ഹിസ് ഓൺ പ്ലേസ്. യൂത ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് തൻ്റെ സ്ഥലത്തിലേക്ക് പോകാനാണെന്നാണ് വേദവസ്വം പറഞ്ഞിരിക്കുന്നത്. യൂതയ്ക്ക് മറ്റൊരു പേര് ഉപയോഗിച്ചു. യോഹന്നാന്റെ സുവിശേഷം 17:12 കർത്താവ് ഉപയോഗിച്ച വാക്ക് നോക്കി, യോഹന്നാന്റെ സുവിശേഷം 17:12 അവരോടുകൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു, ഞാൻ അവരെ സൂക്ഷിച്ചു തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതിന്. ആ നാശയോഗ്യനല്ലാതെ അവരെല്ലാവരും നശിച്ചു പോയിട്ടില്ല. നാശയോഗ്യൻ, നാശയോഗ്യൻ, സൺ ഓഫ് പെഡീഷൻ, സൺ ഓഫ് പെഡീഷൻ. യൂദായ്ക്ക് കൊടുത്ത പേരാണ് സർവപ്പടീഷൻ. കർത്താവിൻ്റെ ആ മഹാപൗരോത്യ പ്രാർത്ഥനയിൽ ആ 12 ശിഷ്യന്മാരെ അവൻ കാത്തു സൂക്ഷിച്ച് നാശയോഗ്യനായ അവൻ. നോക്കുക, ആ വാക്ക് നമ്മൾ ഓർക്കണം, അന്തിക്രിസ്തു ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ എന്തിനാ അത് പറയുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാം. അന്തിക്രിസ്തു ഉപയോഗിച്ചിട്ടുണ്ട്. 2 Thessalonians 2:3 നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ. അപ്പോൾ അന്തിക്രിസ്തുവിനും ആ പേര് ഉപയോഗിച്ചു, യൂതയ്ക്കും ഉപയോഗിച്ചു ആ പേര് നാശയോഗ്യൻ. മാത്രമല്ല നരകത്തിൽ പോകുന്ന എല്ലാവർക്കും ഉപയോഗിച്ചു ഈ വാക്ക്. 2 Petrus 3:7 ഭക്തികെട്ട മനുഷ്യരുടെ നാശം, പെർഡീഷൻ ഓഫ് അൺഗോഡ്ലി മെൻ. മറ്റു വിധത്തിൽ പറഞ്ഞാൽ നാശയോഗ്യന്മാരായ മനുഷ്യർ. എബ്രായർ 10:39 നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, അപ്പോൾ പിന്മാറുന്നവരുടെ കൂട്ടത്തിൽ അവരുടെ പേരെന്തുവാ, നാശത്തിലേക്ക് പോകുന്നു. 1 Timothy 6:9
ഡിസ്ട്രക്ഷൻ ആൻഡ് പെർഡിഷൻ, സുവിശേഷം അനുസരിക്കാത്ത ഒന്ന് തിമത്തി സാറിൻ്റെ ഉള്ളത്, സംഹാരനാശങ്ങളിൽ ഡിസ്ട്രക്ഷൻ ആൻഡ് പെർഡിഷൻ. ഇവിടെയൊക്കെ നരകത്തിൽ പോകുമ്പോൾ ആ മനുഷ്യർക്ക് കൊടുത്ത പേർ നാശയോഗ്യൻ. യൂദയ്ക്ക് കൊടുത്തു, അന്തിക്രിസ്തുവിന് കൊടുത്തു, നരകത്തിൽ പോകുന്നു, അവർക്ക് കൊടുത്ത പേരാണ് സൺ ഓഫ് പെർഡിഷൻ, നാശയോഗ്യർ. ഈ നാശയോഗ്യർ പെർഡിഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം, പെർഡിഷൻ വേസ്റ്റ് എന്ന, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ദേ ആർ എ വേസ്റ്റ്. ഈ നരകത്തിൽ പോകുന്നവർ, നമ്മൾ ഓർക്കണം, ഏറ്റവും വലിയ വിലപിടിപ്പുള്ള ഒന്ന് നമ്മുടെ സ്വന്തം ജീവനാണ്. കർത്താവ് പറഞ്ഞില്ലേ, സർവ്വലോകത്തിലും വിലപ്പെട്ടതാണ് ഈ ഭൂമി. ആ വിലപ്പെട്ടുള്ള, ആ സർവഭൂമിയെക്കാളും വിലപ്പെട്ടുള്ള ആത്മാവിനെ വീണ്ടെടുക്കാൻ തന്നെത്താൻ കൊടുത്തവരെ വീണ്ടെടുത്ത കർത്താവ്. എന്നാൽ അവര് പിന്മാറി ഈ നാശത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ജീവിതം എങ്ങനെയുള്ളതാകുകയാണ്? വേസ്റ്റ് ആകുകയാണ്. മനുഷ്യനെ ദൈവം എന്തിനാണ് സൃഷ്ടിച്ചത്? ദൈവത്തിന് മഹത്വം കരയറ്റാനാണ്. നമ്മുടെ ജീവിതം കൊണ്ട് തിന്നാലും കുടിച്ചാലും നാവുകൊണ്ടോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും അവൻ്റെ മഹത്വത്തിനായി ചെയ്യണം. ദൈവ മഹത്വത്തിനായി മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ ഈ മനുഷ്യന് നാശയോഗ്യനാണ്. ഈ യൂദയെപ്പോലെ, അന്തിക്രിസ്തുവിനെ പോലെ നരകത്തിൽ വീഴുന്നവർക്ക് കൊടുത്ത പേര് ഭക്തികെട്ട മനുഷ്യരുടെ നാശം. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല. അപ്പോൾ പിന്മാറുന്ന, നരകത്തിൽ പോകുന്നവര് നാശയോഗ്യർ എന്ന് പറഞ്ഞ പെർഡിഷൻസ്, വേസ്റ്റ്. അവരുടെ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അവരുടെ ജീവിതം നാശതുല്യമായി തീർന്നു. ബിഗ്ഗസ്റ്റ് വേസ്റ്റ് ഈസ് ദെയർ ലൈഫ്. നരകം അവരുടെ ജീവിതത്തിൻ്റെ വേസ്റ്റാണ്. ഞാൻ ഈ ഭാഗത്തെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ് ഈ വീഴുന്ന നരകം, ഇത് നിത്യമാണോ എന്നുള്ളത്. മാത്രമല്ല, നമ്മൾ ചിന്തിച്ചു, ഇതൊരു ലേക്ക് ഓഫ് ഫയറാണ്, ഇതൊരു ലേക്ക് ഓഫ് ഫയറാണ്. തീ പൊയ്കയെന്നാണ് ആ വാക്ക്. മനസ്സിലാക്കാനായിട്ടൊരല്പം ഞാനൊരു പഠനത്തിലേക്ക് ഇറങ്ങിപ്പോയി. തീയെ പൊയ്കയായിട്ട് വരുമോ? ഇത് ഒരു റിസർച്ച് ചെയ്തൊരു മനുഷ്യൻ്റെ റിസർച്ച് ചെയ്യാൻ വായിപ്പാനിടയായി. ഞാനതൊന്ന് പറഞ്ഞ് ആ ഭാഗം അങ്ങ് വിടാം. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒരു തീസിസ് സമർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് സി ടി ഷുവാർസ്. സി ടി ഷുവാർസ് എന്ന് പറയുന്ന അദ്ദേഹം ന്യൂയോർക്ക്, ന്യൂയോർക്കിലെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ ഒരു തീസിസ് സമർപ്പിക്കുകയാണ്. വേദപുസ്തകം സത്യമാണോ എന്നുള്ള തീസിസ. ഈ ഭാഗം ഇങ്ങനെ രേഖപ്പെടുത്തിയല്ലോ, മത്തായി 25:41 കർത്താവ് പറഞ്ഞില്ലേ? മത്തായി 25:41 കർത്താവ് പറഞ്ഞു, നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. നിത്യാഗ്നി മാത്രമല്ല, ലേക്ക് ഓഫ് ഫയർ. അപ്പോൾ ലേക്ക് ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ നാശത്തിലേക്ക് പോകുന്ന മനുഷ്യരെ വീഴുന്നത് ഒരു ലേക്കിനകത്ത്, ലേക്കിനകത്താണെങ്കിൽ ഇറ്റ് ഷുഡ് ബി ഇൻ ലിക്വിഡ് ഫോം, അത് ദ്രാവക രൂപത്തിലായിരിക്കണം. അപ്പോൾ ഇവിടെ പറയുന്ന തീയെ ഒരു ലിക്വിഡ് ഫോമിലായിരിക്കണം, ഒരു ദ്രാവക രൂപത്തിലായിരിക്കണം. എന്നാൽ അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ അദ്ദേഹം കണ്ടുപിടിച്ചത്, തീസിസ് സമർപ്പിച്ചത്, അങ്ങനെയൊരു സ്ഥലം ഇന്നുണ്ടെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചെന്ന് അദ്ദേഹം തെളിയിച്ചു. ഞാനത് വായിച്ചപ്പോൾ അത്ഭുതം തോന്നി. ഞാനത് മനസ്സിലാക്കാൻ വീണ്ടും വീണ്ടും ഞാൻ വായിച്ചു നോക്കി. എൻ്റെ ബുദ്ധിയിൽ അത് കടന്നു വരുവാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമം നടത്തി. അതിൻ്റെ സത്യം എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇത് നരകമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെങ്കിൽ ലിക്വിഡ് ഫോമിൽ, ദ്രാവക രൂപത്തിൽ ഇന്നും ഒരു തീ കുണ്ഠം അങ്ങനെ ഉണ്ടെന്നുള്ളത് ശാസ്ത്രലോകം വളരെ വ്യക്തമായിട്ട് തെളിയിച്ചു. ഈ ആകാശമണ്ഡലത്തിൽ ഒരു കൂട്ടം നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രത്തിൻ്റെ പേര് മിഡ്ജെറ്റ് സ്റ്റാർസ്, മിഡ്ജെറ്റ് സ്റ്റാർസ്, അല്ലെങ്കിൽ അതിനെ വൈറ്റ് ഡ്രോഫ് സ്റ്റാർസ് എന്ന് പറയും. വെള്ള കുള്ളന്മാരായ നക്ഷത്രങ്ങൾ, വെള്ള കുള്ളന്മാരായ നക്ഷത്രങ്ങൾ. കുള്ളന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വലിപ്പമില്ലാതെ ചെറുതായി പോയത്. ഈ നക്ഷത്രങ്ങളെ, കൂട്ടങ്ങളെ ചെറിയ നക്ഷത്രങ്ങളാണ്. എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ആ നക്ഷത്രങ്ങൾ വെച്ച് ശാസ്ത്രലോകം പഠിച്ചു. ഈ നക്ഷത്രങ്ങൾ എങ്ങനെയോ ചെറുതായിപ്പോയി. ഈ നക്ഷത്രങ്ങൾ 5000 ഇരട്ടിയോ അതിലുപരിയോ വലിപ്പം ഉണ്ടായിരിക്കേണ്ടതാണ്. 5000 ഇരട്ടിയോ അതിലുപരിയോ വലിപ്പം ഉണ്ടായിരിക്കണം, പക്ഷേ ഇത് ഷ്രിങ്ക് ചെയ്തു പോയി. അങ്ങനെ ഷ്രിങ്ക് ചെയ്തുകൊണ്ടാണ് വൈറ്റ് ഡ്രോഫ് സ്റ്റാർ, വെള്ള കുള്ള നക്ഷത്രങ്ങൾ അതിന് പേര് കൊടുത്തത്. വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നമ്മുടെ ഭൂമി, ഭൂമി എന്ന് പറയുന്ന ഗോളം, ഈ ഭൂമിയുടെ ഡയമീറ്റർ 8000 മൈലാണ്. ഭൂമിയുടെ ഒരറ്റത്തു നിന്ന് ഈ അറ്റം വരെ സെൻട്രൽ പാർട്ടിൽ വരച്ചു നോക്കിയാൽ
എണ്ണായിരം മൈലാണ് ഡയമീറ്റർ. അത് പ്രഷറ് ചെലുത്തി ചെലുത്തി പ്രഷറ് ചെലുത്തി 400 മൈലാക്കാന്ന് വിചാരിച്ചു. 8000 മൈലുള്ള ഈ ഭൂമിയെ 400 മൈലാക്കി ചുരുക്കിയാൽ, അതിനൊരു കൊച്ചു ഗോളമാക്കിയാൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് പ്രഷർ വർദ്ധിക്കും. ഈ പ്രഷർ വർദ്ധിക്കുമ്പോൾ സൂര്യൻ നമുക്കറിയാം ഒരു തീക്കുണ്ടമാണ്. സൂര്യനെക്കുറിച്ച് ശാസ്ത്രലോകം വെളിപ്പെടുത്തിയിട്ടുണ്ട്, സൂര്യൻ്റെ കേന്ദ്രഭാഗം 25 ദശലക്ഷം മില്യൺ ഡിഗ്രി ഫാരൻഹീറ്റ് തുടങ്ങി 30 ദശലക്ഷം 30 മില്യൺ ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് സൂര്യൻ്റെ നടുക്കത്തെ ചൂട്. അവിടെ നിന്ന് എത്രയോ വർഷങ്ങളായി ആ സൂര്യരശ്മി വന്നു വന്ന് വന്നാണ് നമുക്ക് സുഖകരമായ ആ സൂര്യരശ്മി ഇപ്പോൾ കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ നടുക്ക് ഇങ്ങനെ 25 to 30 മില്യൺ ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പ്രഷർ ചെലുത്തി ഇതിനെ ചെറുതാക്കിയാൽ അവിടെയുള്ള ആറ്റംസ് ബേസ്റ്റ് ചെയ്യും. ആറ്റംസ് പൊട്ടിത്തെറിച്ചാൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ നമുക്ക് ആറ്റത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, എനിക്ക് വലിയ ശാസ്ത്രം അറിയത്തില്ല. ന്യൂക്ലിയസ്, പ്രോട്ടോൺ, ന്യൂക്ലിയസും ഇലക്ട്രോണുമായിട്ട് ആറ്റം വിഭജിക്കപ്പെടും. വിഭജിക്കപ്പെട്ടിട്ട് ഇലക്ട്രോൺസ് എല്ലാം കൂടെ ഒരു സ്ഥലത്തോട്ട് കൂടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എക്സ്റേ എമിറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇത് തിരിച്ചു കൂടത്തില്ല, തിരിച്ചു കൂടാൻ നിവൃത്തിയില്ല. എന്നാൽ പ്രഷറിൻ്റെ ഈ ഭയങ്കര സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നത് കൊണ്ട് ഇത് ഗ്യാസായിട്ട് ഫോം ചെയ്യും. ഇത്രയും വലിയ പ്രഷറിലെ, ഈ പ്രഷറുള്ളതുകൊണ്ട് ടെമ്പറേച്ചർ ഇത്ര ഭയങ്കരമാണ്, 25 മില്യൺ ഡിഗ്രി, 25 ദശലക്ഷം ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറയുമ്പോൾ എന്ത് സാധനവും അത് ദ്രാവക, അത് വേപ്പറായി പോവും, അത് ഗ്യാസാകും. പക്ഷേ അല്ലെ, ഈ പ്രഷർ കൊണ്ട് ഗ്യാസ് എന്തോ ചെയ്യും, ലിക്വിഡായി പോവും. ഈ ലിക്വിഡായിട്ട് കിടക്കുന്നത് ഇനി ഇത് തണുത്ത് തണുത്ത് ഇതങ്ങ് ഉറയുകയാണെന്ന് വിചാരിക്കുക. ഇത് ഉറയണമെങ്കിൽ ശാസ്ത്രം പറയുന്നു, ഇദ്ദേഹം തെളിയിച്ചു, ഇത് വീണ്ടും 5000 ഇരട്ടിയായിട്ട് ഇത് വലിപ്പം വരണമെങ്കിൽ അദ്ദേഹം പറയുന്നത് അത് വലിപ്പം വരുമ്പോൾ വീണ്ടും ഈ ആറ്റം എക്സ്പ്ലോഷൻ ഉണ്ടാകും. ഒരിക്കലും തിരിച്ചും പോകത്തില്ല, തിരിച്ചും വരത്തില്ല. അതിൽ പ്രഷർ കൊണ്ട് ലിക്വിഡ് ഫോമിൽ കിടക്കുകയാണ് മിഡ്ജറ്റ് സ്റ്റാർ, അല്ലെങ്കിൽ വൈറ്റ് ഡ്രോപ്പ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു കൂട്ടം നക്ഷത്രം. അത് തിളച്ചുകൊണ്ട് കിടക്കുക ലിക്വിഡ് ഫോമിൽ, ലാവ പോലെ കിടക്കുക. അത് തിരിച്ചൊരിക്കലും ആറ്റം അത് ഫോം ചെയ്ത് ഒരു രൂപത്തിൽ വരത്തില്ല. എന്നാൽ അതൊരു ദ്രാവക രൂപത്തിൽ കിടക്കുന്ന കുള്ള നക്ഷത്രങ്ങളുടെ പേരാണ് വൈറ്റ് ഡ്രോപ്പ് സ്റ്റാർസ്. ഈ ആകാശമണ്ഡലത്തിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ദ്രാവക രൂപത്തിൽ കിടക്കുന്ന ഭയാനകമായ തീജ്വാലയുള്ള ഒരു സ്ഥലമുണ്ടെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. നരകം അതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞുകൂടാ. പക്ഷെങ്കിൽ അങ്ങനെയൊരു സ്ഥലം, ലേക്ക് ഓഫ് ഫയർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. എന്തിനാ ഇങ്ങനെയൊരു ഒരു ലിക്വിഡ് ഫോമിലുള്ള ദ്രാവക രൂപത്തിലുള്ള ഇതിനകത്തോട്ട് എടുത്തിടുന്ന മനുഷ്യനെ? വെള്ളത്തിൽ മുങ്ങിയാൽ അറിയാം, കണ്ണിനകത്തും ചെവിക്കകത്തും മൂക്കിനകത്തും എല്ലാം വെള്ളം കയറും. മനുഷ്യൻ പാപം ചെയ്യുന്നത് സ്പർശനം, സെൻസേഷൻ, ആ തൊലിയാണ് ഇതിനകത്ത് വീഴുന്നതെന്ന് ഓർത്താൽ മതി. ദൈവപുത്രനിലൂടെ ദൈവം ഒരുക്കിയ രക്ഷയിലേക്ക് വരാതെ ഈ ഭയാനകമായ ഈ ഈ ഇതിലേക്ക് പോകാൻ കാരണം ഇതാണ്. ഇത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഇത് ഡിസ്കസ് ചെയ്തപ്പോൾ എൻ്റെ വൈഫ് എന്നോട് ചോദിച്ചു, ദൈവം കരുണയുള്ള ദൈവമല്ലേ, മനുഷ്യനെ എപ്പോഴെങ്കിലും അവിടെ നിന്നൊന്ന് വിടുതൽ കൊടുക്കത്തില്ലേ എന്ന് ചോദിച്ചു. ന്യായമായൊരു ചോദ്യമാണ്, എൻ്റെ ഭാര്യ മാത്രമല്ല പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. കരുണയുള്ള ദൈവം മനുഷ്യനെ ഇങ്ങനെ എന്നേക്കു പോയിട്ടിരിക്കുമോ, മനുഷ്യനെ അവിടെ നിന്ന് വിടുവിക്കത്തില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ ഒരു വാക്യം വായിച്ചിട്ട് അതെന്താ പറയുന്നതെന്നുള്ളത് നോക്കാം. വെളിപാട് ദിവസം 25:41 നമ്മൾ കണ്ടു, നിത്യാഗ്നിയിലേക്ക്, എറ്റേണൽ ഫയർ. 46 വാക്യം, ഇവർ നിത്യദണ്ഡനത്തിലേക്ക്, നീതിമാന്മാർ നിത്യജീവങ്ങളിലേക്കും പോകും. അവിടെയല്ല ഉപയോഗിച്ചിരിക്കുന്നത് എറ്റേണൽ എന്ന വാക്കാണ്. വെളിപാട് ദിവസം 20:10 ഞാൻ വെളിപാട് ദിവസത്തിൽ നിന്നൊരു പഠനം നടത്താൻ പോവുക. വെളിപാട് ദിവസവും 20-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം,
അവരെ വഞ്ചിച്ച പ്യാജനെ മൃഗവും കള്ളപ്രവാചനം കിടക്കുന്ന ഗന്ധക പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും. They will be tormented day and night forever and ever. Forever and ever. എന്നേക്കും ആ വാക്ക് നോക്കണം. ഫോറെവർ ആൻഡ് എവർ എന്നേക്കും എന്ന വാക്ക് വെളിപാട് പുസ്തകത്തിൽ മാത്രം 13 പ്രാവശ്യം വരുന്നുണ്ട്. ബുക്ക് ഓഫ് റെവലേഷൻ എന്നേക്കും എന്ന വാക്ക് 13 പ്രാവശ്യം വരുന്നുണ്ട്. 9 പ്രാവശ്യം ദൈവത്തിന് ഉപയോഗിച്ചിരിക്കുക. ഫോറെവർ അവൻ എന്നും വാഴുന്ന ദൈവം. റൂൾസ് ഫോറെവർ ആൻഡ് എവർ 9 പ്രാവശ്യം ഉപയോഗിച്ചു. 22 അധ്യായത്തിൻ്റെ 5 വാക്യത്തിൽ ഒരു പ്രാവശ്യം വിശുദ്ധന്മാർ വാഴുന്നതിനുള്ള ബന്ധത്തിൽ പറഞ്ഞു. അവിടെ 5 വാക്യത്തിൽ അവർ എന്നേക്കിൻ്റെ അയക്കമാരായിരിക്കും. 9 പ്രാവശ്യം ദൈവം വാഴുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഹീ ഷൽ റെയിൻ ഫോർ എവർ ആൻഡ് എവർ. ഒരു പ്രാവശ്യം വിശുദ്ധന്മാർ 22:5 ദേ ഷൽ റെയിൻ ഫോർ എവർ ആൻഡ് എവർ. ഒരു പ്രാവശ്യം സാത്താൻ്റെ ശിക്ഷയെക്കുറിച്ച് വായിക്കുന്നു. 20:10 അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രായം കിടക്കുന്ന ഗന്ധപ്പുയിൽ തള്ളിയിടും. അവരെ എന്നേക്ക് രാപ്പകൽ ദണ്ഡനം അനുഭവിക്കും. ഫോർ എവർ ആൻഡ് എവർ. നോക്കണം, 9 പ്രാവശ്യം ദൈവത്തിന് ഉപയോഗിച്ചു, 1 പ്രാവശ്യം വിശുദ്ധന്മാർ എന്നേക്കും വാഴുന്നതിനെ കുറിച്ച് പറഞ്ഞു, 1 പ്രാവശ്യം സാത്താനെ എന്നേക്കും രാപ്പകൽ ദണ്ഡനം അനുഭവിക്കുന്നതിനെ പറഞ്ഞു, 2 പ്രാവശ്യം നഷ്ടപ്പെട്ട ആത്മാക്കളുള്ള ബന്ധത്തിൽ പറഞ്ഞു. വെളിപാട് ദിവസം 14:11 നോക്കിക്കാട്ടെ. 14:11 അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പോകും. ആൻഡ് ദ സ്മോക്ക് ഓഫ് ദ ടോർമെന്റ് ഷാൽ അസെൻഡ് ഫോർ എവർ ആൻഡ് എവർ. 19:3 നോക്കിയേ. 19:3 അവർ പിന്നെയും ഹല്ലേലൂയ അവരുടെ പുക എന്നേക്കും പോകുന്നു. നഷ്ടപ്പെട്ട പാപികളുടെ ശിക്ഷയുള്ള ബന്ധത്തിൽ 2 പ്രാവശ്യം ഉപയോഗിച്ച വാക്ക് ഫോർ എവർ ആൻഡ് എവർ, ആ വാക്ക് ദൈവത്തിനുള്ള ബന്ധത്തിൽ ഫോർ എവർ ആൻഡ് എവർ എന്ന് 9 പ്രാവശ്യം ഉപയോഗിച്ചു. ദൈവം നിത്യനാണ്. വിശുദ്ധന്മാർ അവൻ്റെ മുഖം എന്നേക്ക് രാപ്പകൽ അവനെ സേവിക്കും. ദേ ഷൽ സേർവ് ഹിം, അവൻ്റെ മുഖം എന്നേക്ക് കാണും. ആ വാക്ക് പാപികളുടെ ശിക്ഷയുള്ള ബന്ധത്തിൽ 2 പ്രാവശ്യം ഇവിടെ തന്നെ എടുത്ത് ഉപയോഗിച്ചു. ഓലം എന്ന എബ്രായ വാക്കാണ്. നിത്യത അല്ലെങ്കിൽ അവസാനമില്ലാത്തതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ആ ഓലം എന്ന വാക്ക് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമായ കാര്യം. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, ദാനിയേൽ 12:3, ചിലര് നിത്യജീവനായി പുനരുദ്ധാനം പ്രാപിക്കും. എവർ ലാസ്റ്റിംഗ് ലൈഫ്, എവർ ലാസ്റ്റിംഗ് ഓലയും, എവർ ലാസ്റ്റിംഗ് ഓലയും ലൈഫ്. ആ വാക്ക് ദൈവം നമ്മളെ താങ്ങുന്നതിനുള്ള ബന്ധത്തിൽ കീഴെ ശാശ്വത ഭുജമുണ്ട്, ഓലയും എവർ ലാസ്റ്റിംഗ് ഹാൻഡ്സ്. ആ വാക്ക് പാപികളുടെ ശിക്ഷയുള്ള ബന്ധത്തിൽ അതേ വാക്ക് ഉപയോഗിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വീണ്ടും വീണ്ടും തിരുവചനത്തിൽ നോക്കുമ്പോൾ ഞാൻ ആ വാക്യങ്ങൾ വായിച്ചു വിടുകയാണ്. വെളിപാട് 20:10, അവർ എന്നേക്ക് രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും. മത്തായി 25:41, നിത്യാഗ്നിയിലേക്ക് പോകും. 25:46, അവർ നിത്യദണ്ഡനത്തിലേക്ക് പോകും. 2 തെസ്സലോനിക്യർ 1:9, സുവിശേഷം അനുസരിക്കാത്തവർ നിത്യനാശമെന്ന ശിക്ഷാവിധി അനുഭവിക്കും. യൂദയുടെ ലേഖനം 7 നിത്യാഗ്നിയുടെ ശിക്ഷാവിധി. 12:13, സദാകാലത്തേക്കും അന്ധതമസ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വക്രഹൃതിയുള്ള നക്ഷത്രങ്ങൾ. ഭയാനകമായ ആ വാക്ക് കണ്ടോ, എന്നേക്കും എറ്റേണൽ, സദാകാലം അന്ധതമസ സൂക്ഷിച്ചിരിക്കുന്നു. എന്നെ വിട്ട് ആ പുറത്തുള്ള ഇരുട്ടിലേക്ക് പോകുവാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, മനസ്സിൽ നിന്നും മാഞ്ഞു പോകാൻ നിൽക്കുന്നുണ്ട്. ഞാനൊന്ന് പറഞ്ഞു കൊള്ളട്ടെ, അശൂർ രാജാക്കന്മാർ വളരെ ക്രൂരന്മാരായിരുന്നു, വെരി ക്രൂവൽ. അവരുടെ ക്രൂരതയുടെ പ്രത്യേകത, ഒന്ന്, ഒരു സ്ഥലം അവർ പിടിച്ചെടുത്താൽ, അവിടെ ഒരു പ്രാവശ്യം അവരൊരു സ്ഥലം പിടിച്ചെടുത്തപ്പോൾ ആ ദേശത്തുള്ളവരുടെ എല്ലാം കണ്ണ് പറിച്ചെടുത്തു. കുട്ടികളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെ എല്ലാം കണ്ണ് പിഴുതെടുത്തു. നടന്ന സംഭവമാണ്. 3 കൂന മനുഷ്യ കണ്ണുകളുണ്ടായിരുന്നു.
പിന്നീട് ചരിത്രം പറയുന്നത് അവിടെയുള്ള കുഞ്ഞുങ്ങളും അമ്മമാരും അപ്പന്മാരും എല്ലാവരുടെയും കണ്ണിൽ ഇരുട്ട തപ്പി നടക്കുക കരഞ്ഞുകൊണ്ട്. അമ്മമാർ കുഞ്ഞുങ്ങളെ തപ്പുന്നു, കുഞ്ഞുങ്ങൾ അമ്മമാരെ തപ്പുന്നു, കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എന്തൊരു മിസറിയ, എന്തോരു മിസറിയ. ആലോചിച്ച് നോക്കി, മരണം കൊണ്ട് അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിച്ചാൽ അത് തീർന്നുവെന്ന് ഒരു വിധത്തിൽ ഉദ്ദേശിക്കാം. എന്നാൽ യുവതലേഖനം 12:13 വാക്യം, സദാകാലത്തേക്കും അന്ധതമസ് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രം. ഡാർക്ക്നെസ് ഫോർ എവർ, എറ്റേണൽ ഫയർ. ദേ ഷാൽ ബി ടോർമെന്റഡ് ഫോർ എവർ ആൻഡ് എവർ. ദൈവം പറയുന്ന വാക്കുകളാണ്. ആ വാക്കുകൾ എത്ര ഭയാനകമാണെന്ന് ഓർക്കുക. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു സത്യം ഓർപ്പിച്ചോട്ടെ. നരകമെന്നുള്ള വാക്ക് പറയുമ്പോൾ പരിഹാസം. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, 10 ഏക്കർ സ്ഥലം മേടിച്ചിട്ടുണ്ട് നരകത്തിൽ നിന്ന്. 10 ഏക്കർ സ്ഥലം മേടിച്ചിട്ടുണ്ടെന്ന് നരകത്ത്. ഞാൻ ആ വാക്ക് ചെറുപ്പക്കാരനോട് പറഞ്ഞതുകൊണ്ട് ഞാൻ വളരെ ചിന്തിച്ചു. വളരെ ആരോഗ്യം, എന്തും ചെയ്യാൻ തൻ്റെ ഇടമുള്ളൊരു ചെറുപ്പക്കാരൻ 10 ഏക്കർ നരകത്തെ മേടിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ നരകമെന്ന യാഥാർത്ഥ്യം കാണുമ്പോൾ, ഞാൻ വേദവസ്തു ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അത് അലങ്കാര ഭാഷയാണെന്ന് ചിലപ്പം നമ്മൾ ചിന്തിക്കും. വെറുതെ പറഞ്ഞിരിക്കുന്നതല്ല. ഞാൻ പറയുന്ന വാക്ക് നോക്കിയോ, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം എടുത്താട്ടെ. ഈ അന്തിക്രിസ്തുവിനെ പോലും അങ്ങനെയുള്ള വാക്കുണ്ടാവും ഉപയോഗിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം നോക്കിയാട്ടെ. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ എന്തിനാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? 12-ാം വാക്യം നോക്കി, രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ, 11-ാം തൊട്ട് വായിക്കാം, കിഴക്കിൽ നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗത്തിൽ പന്തിക്കിരിക്കും. രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്ത് വീട്ടിലേക്ക് തള്ളിക്കളയും. 22:13 നോക്കി, യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളിൽ 22:13 രാജാവ് ശുശ്രൂഷക്ക് ഇവരെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്ത് വീട്ടിലേക്ക് തള്ളിക്കളവേ. 25:30 അവിടെ വായിക്കുന്നു, എന്നാൽ കൊള്ളരുതാത്ത ദാസന് ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവി. ഈ കള്ളപ്രവാചകനെയും മൃഗത്തെയും പിടിച്ചാലും ഒന്ന് നോക്കിയാട്ടെ. വെളിപാട് ദിവസവും 19:20 നോക്കിയാട്ടെ. 19:20 അവിടെ എന്തിനാണ് ഈ വാക്ക് ഉപയോഗിച്ചെന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ്. 19:20 നോക്കിയാട്ടെ, മൃഗത്തെയും അതിനു മുമ്പാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച മൃഗത്തിൻ്റെ മുദ്രയേൽപ്പിക്കുകയും പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചു കെട്ടി ഇരുവരെയും ഗന്ധകത്ത് ഈ പുകയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു. സാത്താനെയോ, 20:10 അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധകത്ത് ഈ പുകയിലേക്ക് തള്ളിയിടും. അന്തിക്രിസ്തുവിനെ തള്ളിയിടും, കള്ളപ്രവാചനെ തള്ളിയിടും, സാത്താനെ തള്ളിയിടും, സുവിശേഷം അനുസരിക്കാത്തവരെ കൈയും കാലും കെട്ടി പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. കർത്താവ് വെറുതെ പറഞ്ഞതാണോ അത്? നരകത്തിൽ 10 ഏക്കർ സ്ഥലം മേടിച്ചിട്ടുണ്ടെന്ന് ഇന്ന് വീമ്പിളക്കുന്നവരും നരകമെന്ന് പറയുമ്പോൾ പരിഹസിക്കുന്നവരും പുച്ഛിക്കുന്നവരും ഒക്കെ ലോകത്തിലുണ്ട്. അവർ രക്ഷിക്കപ്പെടാതെ മരിച്ചു പോയാൽ നരകമെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിൻ്റെ മുന്നിൽ നിത്യാഗ്നി കാണുമ്പോൾ അവർ കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കാൽക്കൽ വിട്ട് കരഞ്ഞ് കരയും, വിടരുതേ ഞങ്ങളെ അങ്ങോട്ട്, ഞങ്ങളെ വിടരുതേ എന്ന് പറഞ്ഞ് കരയുമ്പോൾ അപ്പോൾ ദൂതന്മാർ കടന്നു ചെന്ന് എന്തോ ചെയ്യും? കൈയും കാലും കെട്ടിയിട്ട് ഇവരെ തള്ളിക്കളയും. അല്ല, ചുമ്മാ പറഞ്ഞല്ല തള്ളിക്കളയുന്നു. നരകമെന്നൊക്കെ പറയുമ്പോൾ ഉപദേശിമാരൊക്കെ പ്രസംഗിച്ചും വീടുകളിൽ ചെന്ന് പറയുമ്പോൾ, കഷ്ടപ്പെട്ടൊക്കെ സുവിശേഷമൊക്കെ പറയുമ്പോൾ പരിഹസിച്ചും നിന്ദിച്ചും ഒക്കെ അടിച്ചും ഉപദ്രവിച്ചും, എത്രയോ ഉപദ്രവങ്ങളാണ്, പരിഹാസങ്ങളാണ്, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് യാഥാർത്ഥ്യം വരും. ഇത് കാണുന്നൊരു ദിവസമുണ്ട്. ഈ കാഴ്ച കാണുമ്പോൾ തന്നെ ആ പാദത്തിൽ വീണ് കിടന്ന് അലറും, എന്നെ വിടരുതേ കർത്താവ് എന്നും പറഞ്ഞ് അന്ന് ദൂതന്മാർ ചെന്ന് കെട്ടിയിട്ട് ഇവരെ തെളി. ഈ പറയുന്ന മൃഗവും കള്ളപ്രവാചകനെ പോലും തെള്ളിയിടുകയാണ്, സാത്താനെ പോലും അവിടോട്ട് തെള്ളിയിടുകയാണ്. അത് വെറുതെ പറഞ്ഞിരിക്കുന്നതല്ല. നമ്മൾ ഓർക്കണം ഇതിൻ്റെ ഭീകരത്വം. പിന്നെയും എനിക്ക് മനസ്സിലായത്,
ഞാൻ മറ്റൊരു വേദഭാഗം വായിച്ചുകൊണ്ടിരിക്കും, പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. ഇനി ആ ഭാഗം ഒന്ന് നോക്കാം. യെശയ്യാ പ്രവചനം 14-ാം അധ്യായം ഒന്ന് എടുക്കാം. ഈ നരകത്തിൻ്റെ ഭീകരത 14-ാം അധ്യായം ഒന്ന് എടുത്താട്ടെ. 14-ാം അധ്യായത്തിൻ്റെ യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം നമ്മൾ ഓർത്തു. പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം. 14:9 നിന്റെ വരവെങ്കിൽ നിന്നെ എതിരേൽപ്പാൻ താഴെ പാതാള നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു. അത് നിന്നെ ചൊല്ലി സകല ഭൂപാലന്മാരുമായ പ്രേതന്മാരെ ഉണർത്തുകയും ജാതികളുടെ രാജാക്കന്മാരെയും സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതും ഞാൻ ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. വളരെ വെളിച്ചം തരുന്ന ഒരു ഭാഗമാണ് 14-ാം അധ്യായം യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം. ഹെൽ ഫ്രം ബിനീത്ത് ഈസ് എക്സൈറ്റഡ് അബൌട്ട് യു ടു മീറ്റ് യു അറ്റ് യുവർ കമ്മിങ്. നരകം അങ്ങ് എക്സൈറ്റഡ് ആണ് നീ വരുമ്പോൾ നിന്നെ ഒന്ന് സ്വീകരിക്കാൻ. ടു സ്റ്റേർ അപ്പ് ഇറ്റ്സ് ഡെഡ് ഫോർ യു ഓൾ ദ ചീഫ് വൺസ് ഓഫ് ദി എർത്ത്, ഇറ്റ് ഹാസ് റേസ്ഡ് അപ്പ് ഫ്രം ദ ത്രോൺസ് ഓൾ ദ കിങ്സ് ഓഫ് ദ നേഷൻ. എന്തോ ഇവിടെ പറയുന്നേ. അതിൻ്റെ വീട്ടിൽ ചെന്നൊന്ന് വായിക്കണേ ശാന്തമായിട്ട്. 3-11 വരെയുള്ള വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഈ യെശയ്യാവ് 13:3-11 വരെയുള്ള വാക്യം ബാബിലോൺ രാജാവായ നെബുക്കദ്നേസർ മരിക്കുകയാണ്. മരിക്കുമ്പോൾ 4-ാം വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട് ബാബേൽ രാജാവിനെക്കുറിച്ച് ഈ പാട്ട് ചൊല്ലി പീഡിപ്പിക്കുന്നവർ എങ്ങനെ ഇല്ലാതെയായി. പീഡിപ്പിക്കുന്ന എല്ലാം ഇല്ലാതായി. താൻ പറയുന്ന വാക്കുകൾ പ്രമാണങ്ങളായിരുന്നു, അനുസരിച്ചില്ലേ കൊല്ലുകയാണ്. താൻ പറയുന്ന വാക്കുകൾ വേദവാക്യമായിരുന്നു. ദാനിയൽ അത് പറയുന്നുണ്ട്, ബെൽസസറിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുത്തനുസരിച്ചില്ലേ അവനെ വെട്ടിക്കളയുകയാണ്. പിന്നെ അതിന് മറുചോദ്യമൊന്നുമില്ല. അങ്ങനെ ജീവിച്ച മനുഷ്യൻ ഭയന്ന് മനുഷ്യനെ വിറപ്പിച്ച ബാബിലോൺ രാജാവ് മരിച്ചു. ഈ ലോകത്തിൽ സമാധാനമായി, പക്ഷേ വേറെ ഒരു ലോകം ഇളകി മറിച്ചു. അദ്ദേഹം മരിച്ചപ്പോൾ ലോകത്തിൽ സമാധാനമായി. അനേക ഒപ്രസ്ഡ്, അതായത് അനേകരെ പീഡിപ്പിച്ച അനേകർക്കും ഒരു ആശ്വാസവും വിടുതലുമായപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു ഭാഗം സ്റ്റേഡപ്പായി. അദ്ദേഹം വന്നപ്പോൾ, താഴോട്ട് ചെന്നപ്പോൾ നമ്മളിവിടെ വായിക്കുന്ന 9-ാം വാക്യം ഹെൽ ഫ്രം ബിനീത്ത് ഈസ് എക്സൈറ്റഡ് അബൌട്ട് യു. നിന്റെ വരവിൽ നരകമുണ്ടല്ലോ, പാതാളമുണ്ടല്ലോ, ഇളകി മറിഞ്ഞിരിക്കുക. ഇവിടെ സമാധാനം വന്നപ്പോൾ വേറൊരു ഭാഗം ഇളകി മറിഞ്ഞു. അത് നിന്നെ ചൊല്ലി. പക്ഷേ ഈ വാക്യം ഞാൻ കുറേ നേരെ നിന്ന് പഠിച്ച ഒരു വാക്യമാണ്. ഇത് പല ഭാഷകളിലും പല രീതിയിലാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഞാനതൊന്ന് വായിക്കാം. ഒരു ട്രാൻസ്ലേഷൻ ഫ്രം ജർമ്മനിയിൽ നിന്ന്, ജർമ്മൻ ബൈബിളിൽ നിന്ന് ഇംഗ്ലീഷിലോട്ട് വിവർത്തനം ചെയ്താൽ ഞാൻ വായിക്കാം. ദ കിങ്ഡം ഓഫ് ദ ഡെഡ് ബിലോ. ആ വാക്ക് സത്യം. ദ കിങ്ഡം ഓഫ് ദ ഡെഡ് ബിലോ ഈസ് ഓൾ ഇൻ അപ്രോർ. താഴെയുള്ള മരിച്ചവരുടെ സാമ്രാജ്യം എല്ലാം ഇളകി മറിഞ്ഞു. ഓൺ അക്കൗണ്ട് ഓഫ് ദ മീറ്റ് ടു മീറ്റ് ദൈ കമ്മിങ്. നിന്നെ ഒന്ന് എതിരേൽപ്പാൻ, നിന്നെ ഒന്ന് കണ്ടുമുട്ടുവാൻ കീഴെ മരിച്ചവരുടെ സാമ്രാജ്യം മുഴുവൻ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. അപ്രോ 2, ഇറ്റ് സ്റ്റെറത്ത് അപ്പ് ദ ഷെയ്ഡ്സ് ഓഫ് ഓൾ ദ ഹീ ഗോഡ്സ് ഓഫ് ദ എർത്ത്. ഭൂമിയിലെ ഹീ ഗോഡ്സ് എന്ന് പറഞ്ഞാൽ, ഹീ ഗോഡ്സ് എന്ന് പറഞ്ഞാൽ ആൺകോലാടുകളെ, യെസ് ആൺകോലാടുകളെ മുഴുവൻ ഇളക്കി മറിക്കുകയാണ്. ഇതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇറ്റ് റൈസത്ത് അപ്പ് ഫ്രം ദ ത്രോൺ സീറ്റ്സ് ഓൾ ദ കിങ്സ് ഓഫ് ദ നേഷൻ. ആട്ടിൻപറ്റത്തിൽ തലവന്മാരാൺ ആടുകളാണ്. ഇത് മുമ്പേ മരിച്ചുപോയ രാജാക്കന്മാരെ കാണിക്കുന്ന. ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട് നിന്നെ ചൊല്ലി സകല ഭൂപാലന്മാരുടെയും പ്രേതന്മാരെയും ഉണർത്തി. ഈ മുമ്പേ മരിച്ചുപോയ രാജാക്കന്മാരുടെ പ്രേതങ്ങളെയും അവിടെ ഇളക്കി. അപ്പോൾ എന്നിട്ട് അവർ പറയുന്ന വാക്കാണ് 10-ാം വാക്യം. അവരൊക്കെയും നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായോ, നീ ഞങ്ങൾക്ക് തുല്യനായോ. ആലോചിച്ച് നോക്കിയേ, നീ ഇത്ര വലിയ മനുഷ്യൻ, നീ ഞങ്ങളെ പോലെ ബലഹീനനായോ, നീ ഞങ്ങൾക്ക് തുല്യനായോ എന്ന് ഇവർ ചോദിക്കുകയാണ്. 11-ാം വാക്യം, നിന്റെ ആഡംബരവും വാദ്യഘോഷവും പാളത്തിലേക്ക് ഇറങ്ങിപ്പോയി, നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു, കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു. നെബുക്കദ്നേസർ കിടന്നുറങ്ങിയത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള പട്ടുമെത്തയിലാണ്. വീണകളും മറ്റും വീട്ടി അദ്ദേഹത്തിൻ്റെ ഉറക്കം നിദ്ര കൊടുത്തുകൊണ്ടിരുന്നു.
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രതാപനായ രാജാവ്. മരിച്ച ശേഷം മറുലോകം കാണുകയാണ്. അദ്ദേഹത്തെ മറ്റുള്ള രാജാക്കന്മാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവരെല്ലാം അവിടെ ഇളകി. ഇന്ന് പാട്ടില്ല, ഇന്ന് കിടക്കുന്നത് പുഴുവിൻ്റെ മുകളിലാണ്. അവനെ പുതച്ചിരിക്കുന്നതും പുഴുക്കളാണ്. അവനെ തിരിച്ചറിഞ്ഞു രാജാക്കന്മാർ. എന്നാൽ ഇത് കുറച്ചുകൂടെ ഗൗരവമായി ഞാൻ പറയാം. 1950 ജീവിച്ചിരുന്ന ഒരു ദൈവദാസനാണ് ഡാൾഫൂർ പ്രൈസ് എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം ഈ വാക്യത്തെ ആസ്പദമാക്കി പ്രസംഗിച്ചൊരു പ്രസംഗം ഞാൻ നോട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 9-ാം വാക്യം, ഹെൽപ് ഫ്രം ബിനീത്ത് ഈസ് മൂഡ് ഫോർ ദി ടു മീറ്റ് ദി അറ്റ് ദൈ കമ്മിങ് ഇറ്റ് സ്റ്റെർ അപ്പ് ദ ഡെഡ് റാഫ ഫോർ ദി. നിന്റെ വരവില് മരിച്ചുപോയവരെ എഴുന്നേൽപ്പിച്ചു, ജർമ്മൻ ഭാഷയിലെ ആൺകോലാടുകളെ എഴുന്നേൽപ്പിച്ചു എന്നുള്ളത് അതിൻ്റെ ഹീബ്രു വാക്കിൽ റാഫ എന്ന വാക്കാണ്. റാഫ റാഫ എന്ന വാക്ക് കീ സ്റ്റഡി ബൈബിൾ എടുത്തു വെച്ച് ഞാൻ നോക്കി. റാഫ എന്ന പദം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എ ഗോസ്റ്റ് എന്നും എ ജയന്റ് എന്നുമുണ്ട്. അപ്പോൾ നീ മരിച്ച് താഴെ ചെന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന പോലെ 1950 അദ്ദേഹം ആ വാക്യത്തെ ആസ്പദമാക്കി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, റാഫ, നീ അവിടെ നിന്ന് മരിച്ച് താഴെ ചെന്നപ്പോൾ നിന്നെ എതിരേൽക്കാൻ ഒരു റിസപ്ഷൻ കമ്മിറ്റി നരകത്തിൽ എഴുന്നേറ്റിരിക്കുക. എല്ലാം കൂടെ അതിനകത്ത് ആരുണ്ട്? റാഫയുണ്ട്. ആരായി റാഫ? അദ്ദേഹം പറഞ്ഞു, ഒരു വിശുദ്ധൻ മരിക്കുമ്പോൾ ദൂതന്മാരവരെ അബ്രഹാമിൻ്റെ മടിയിൽ കൊണ്ടുപോയി എന്ന് രേഖപ്പെടുത്തിയതുപോലെ വിശുദ്ധന്മാരെ, ദൈവദൂതന്മാർ അവരെ അവിടോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ദുഷ്ടന്മാർ മരിക്കുമ്പോൾ അവരെ സ്വീകരിക്കുന്നത് ഈ സൗന്ദര്യമുള്ള ഈ ദൂതന്മാർക്ക് നേരെ വിരുദ്ധമായ പാതാള ജീവികൾ. റാഫ, ജയൻസ്. ചില പടവൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ ഈ രാജാവിനെ എതിരേൽപ്പാൻ അവിടെ ദേഹവോൾ ഈ ദൂതഗണങ്ങൾക്ക് നേരെ വിരുദ്ധമായ ജീവജാലങ്ങൾ എഴുന്നേറ്റ് റാഫേലും കൂടെ എഴുന്നേറ്റ് നിന്നെ സ്വീകരിക്കാൻ അവിടെ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുക. എന്നാലോച്ച് നോക്കിയേ, എന്ത് ഭയങ്കരമായിരിക്കും അല്ലേ? നരകം എത്ര ഭയാനകമായിരിക്കും, സ്വർഗം എന്താണോ അതിന് നേരെ എതിരായിരിക്കും. ഇവിടെ സ്വർഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തി നമ്മൾ പഠിച്ചു. ഇറ്റ്സ് എ പ്ലേസ് ഓഫ് ലൈറ്റ്, പ്രകാശത്തിൻ്റെ പ്രതലമാണ്. അവിടെ ഇരുട്ടൊട്ടുമില്ല. നരകമെന്താ? ഇരുട്ടാണ്. ഹെലീസ് എ പ്ലേസ് ഓഫ് ജോയ്, സ്വർഗം സന്തോഷത്തിൻ്റെ സ്ഥലമാണ്. നേരെ എതിരായിരിക്കും നരകം, ദുഃഖത്തിൻ്റെ പ്രതലമാണ്. സ്വർഗം ഗാനം പാടുന്ന പ്രതലമാണ്. ബൈബിളിലെ വെളിപാട് ദിവസം നോക്കിയാൽ ദൈവത്തിൻ്റെ വീണകളെടുത്തവർ പാടുന്നു. നരകത്തിലോ പാട്ടല്ല, കരച്ചിലും പല്ലുകടിയും. സ്വർഗം നമ്മൾ പഠിച്ച പോലെ അവരുടെ വിട്ടുപോയ പ്രിയപ്പെട്ടവരും അവർ സ്നേഹിക്കുന്നവരൊക്കെ കണ്ടുമുട്ടി സന്തോഷിക്കുന്നൊരു പ്രതലമാണ്. ഇവിടെയോ കരച്ചിലും ഒരിക്കലും കണ്ടുമുട്ടാത്ത അനുഭവങ്ങളും ഒരു പ്രതലമാണ്. സ്വർഗം അവൻ്റെ മഹത്വത്തെ വർണ്ണിച്ച് ആനന്ദിച്ച് ആ കുഞ്ഞാടിന് മഹത്വം കൊടുത്തുകൊണ്ട് അവരെ ദൈവത്തെ നിത്യത മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നരകമെന്ന സ്ഥലം നമ്മൾ ഓർത്തുകൊണ്ടിരുന്ന പോലെ ഈ വീണ ദൂതന്മാരുടെ സംഘത്തിൻ്റെ മധ്യത്തിൽ ആ പിശാചിക്കളും അവൻ്റെ ദൂതന്മാരും കിടക്കുന്ന പ്രതലത്തിൽ ദുഷ്ടന്മാരുടെ ആത്മാക്കൾ അവരെല്ലാം പുനരുദ്ധാനം പ്രാപിച്ച് അവിടെ വന്ന് അവരുടെ കൂടെ നിത്യത മുഴുവൻ കിടക്കുക. ലോസ്റ്റ്, ലോസ്റ്റ് ഫോർ എവർ, ഒരിക്കലും മടങ്ങി വരാൻ കഴിയാതെ എന്നേക്കും നശിച്ച്. തിരുവചനത്തിൽ വായിച്ച പോലെ ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പോകുമേൻ എന്നുള്ള വാക്ക് കൽപ്പിക്കുമ്പോൾ ഒരിക്കലും മടങ്ങി വരാൻ സാധിക്കാതെ നിത്യനരകത്തിലേക്ക് പോകും. ഒരു ഭാഗം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ഓർപ്പിച്ചു 12 പ്രാവശ്യം പുതിയ നിയമത്തിൽ ഈ നിത്യാജ്ഞയെക്കുറിച്ച് രേഖപ്പെടുത്തിയതിൽ 11 പ്രാവശ്യം യേശുക്രിസ്തുവാണ് പഠിപ്പിച്ചത്. ഞാനൊരു കാര്യം കൂടെ നോട്ട് ചെയ്തു, യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു, യേശുക്രിസ്തു പരസ്യ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നത് നരകത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണോ നോക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം നോക്കിയാട്ടെ, കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ പബ്ലിക്കിൽ വാതുറക്കുന്നത്. 30 വയസ്സിൽ ആ യോർദാൻ നദിയിൽ സ്നാനമേറ്റ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ
അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം അവൻ പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി. അവനിരുന്ന ശേഷം ശിഷ്യന്മാരെ അടുക്കൽ വന്നു. അവരെ തിരുവായ്മ ഒഴിഞ്ഞ് അവരോട് ഉപദേശിച്ചു എന്നാൽ ആത്മാവിൽ ദരിദ്രമായ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം അവർക്കുള്ളത്. ബ്ലസ്സഡ് ആർ ദ മീക്ക് ഫോർ ഇൻ ഈസ് ദ കിങ്ഡം ഓഫ് ഹെവൻ. തവ ആദ്യം പറയുന്നത് സ്വർഗത്തെക്കുറിച്ചാണ്. തവ പറഞ്ഞു ആത്മാവിൽ ദരിദ്രനായവർ. അവനെ പരസ്യ ശുശ്രൂഷകളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ആത്മാവിൽ ദാരിദ്ര്യമുള്ളവരൊക്കെ രക്ഷപ്പെട്ടു. പാപിനികളായ സ്ത്രീകളും പരീശന്മാരും വിനയമുള്ളവരും തകർന്ന് നുറുകി ഹൃദയമുള്ളവരെ അവൻ്റെ അടുക്കൽ വന്നു. അവരാണ് ആത്മാവിൽ ദരിദ്രൻ. യെശയ്യാപ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ എന്നെ അയച്ചിരിക്കുന്നു. ആത്മീക ദാരിദ്ര്യം ദൈവത്തിന് കൊടുത്ത് കൊടുക്കാൻ എനിക്കില്ല. ഞാൻ അവിശുദ്ധനല്ല. എൻ്റെ കരങ്ങൾ മലിനപ്പെട്ടതാണ്. എനിക്ക് കൊടുക്കാൻ എനിക്കില്ല. എന്നോട് കരുണ തോന്നണമെന്ന് പറയുമ്പോൾ അവരെ രക്ഷിക്കുന്ന കർത്താവ്. ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുക, പാപബോധം ഉണ്ടാകുക. കർത്താവ് പ്രസംഗം നിർത്തിയത് എങ്ങനെയാണെന്ന് നോക്കിയാട്ടെ. 23-ാം അധ്യായം എടുത്താട്ടെ. 23-ാം അധ്യായം പരസ്യമായി തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്ന ഇവിടെയാണ്. 23-ാം അധ്യായം അതിൻ്റെ 29-ാം വാക്യം ശാസ്ത്രിമാരും കുരുടന്മാരായ ശാസ്ത്രിമാരും പരീശന്മാരും നിങ്ങൾക്ക് ആ കഷ്ടം. 33-ാം വാക്യം പാമ്പുകളെ സർപ്പസന്തതികളെ നിങ്ങൾ നരകുകയറി എങ്ങനെ ഒഴിഞ്ഞു പോകും. വീണ്ടും നമ്മൾ നോക്കിയാൽ മത്താന സുവിശേഷം 5-ാം അധ്യായത്തിൽ 8 പ്രാവശ്യം അനുഗ്രഹം എന്നുള്ള വാക്ക് ഉപയോഗിച്ചു. ബ്ലസ്സഡ്. ഈ 23-ാം അധ്യായത്തിൽ 8 പ്രാവശ്യം ഹാ കഷ്ടം എന്നുള്ള വാക്ക് ഉപയോഗിച്ചു. വാ തുറന്നത് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു, വാ അടയ്ക്കുന്നത് നിങ്ങൾ നരകവതി എങ്ങനെ ഒഴിഞ്ഞു പോകും. മാനവരാശിയെ കർത്താവ് രണ്ടായി തിരിച്ചു. ഈ ഭാഗം ഞാൻ വീണ്ടും ശ്രദ്ധിച്ചു നോക്കി, പഠിച്ചു നോക്കി, എൻ്റെ ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞൊരു വിഷയമാണ്. ഇസ്രയേൽ മക്കളെ മിസ്രയിൽ നിന്ന് പുറപ്പെടുവിച്ച് കനാനിൽ കയറ്റുമ്പോൾ ദൈവം ഒരു പ്രത്യേക കാര്യം ആവശ്യപ്പെട്ടു. 2-3 വേദഭാഗങ്ങൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഒരു പ്രത്യേക കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. ആവർത്തന പുസ്തകം എടുത്തു നോക്കിക്കട്ടെ. 11-ാം അധ്യായം ഒരു പ്രത്യേക കാര്യം ചെയ്യണമെന്ന് ദൈവം ആവശ്യപ്പെട്ടതാണ്. ആവർത്തനം 11-ാം അധ്യായം ദൈവം എന്തിനാണ് അങ്ങനെ കൽപ്പിച്ചത്? 11-ാം അധ്യായം അവിടെ അതിൻ്റെ 26 തൊട്ട് 29 വരെയുള്ള വാക്യം, അല്ലെങ്കിൽ 32 വരെയുള്ള വാക്യം വായിക്കണം. ഇതാ ഇന്ന് ഞാൻ അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുന്നിൽ വച്ചിരിക്കുന്നു. 29-ാം വാക്യം നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിന്റെ ദൈവം യഹോവ നിന്നെ കടത്തിയ ശേഷം ഗരീസീം മലയിൽ വെച്ച് അനുഗ്രഹവും ഏബാൽ മലയിൽ ശാപവും പ്രസ്താവിക്കണം. 27-ാം അധ്യായം എടുത്താട്ടെ. ആവർത്തനം തന്നെ 27. ആ സംഭവിച്ചത് അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം. 27-ാം അധ്യായം 2 മല ഏതാണ്ട് 800 അടിയേ ഉള്ളൂ ഈ 2 മലയ്ക്കും കിളരം. ഇത് തമ്മിൽ ഏതാണ്ട് 300 യാർഡേ അകലമുള്ളൂ. ഒരു പ്രത്യേക പ്രതലമാണത്. ഞാൻ ഇസ്രയേലിൽ ചെന്നപ്പോൾ ഗൈഡിനോട് ചോദിച്ചു, എവിടെ ഏബാൽ മല എന്നുള്ളത് ചോദിച്ചു കാണാൻ വേണ്ടി. അപ്പോൾ 800 അടി മാത്രം കിളരമുള്ള രണ്ടടുത്ത് നിൽക്കുന്ന മലകൾ, ഇതിൻ്റെ അടിക്ക് 300 യാർഡ് മാത്രം അകലമുണ്ട്. ദൈവം പറഞ്ഞു ഈ 12 ഗോത്രങ്ങളെ രണ്ടായി തിരിച്ച് ഗരീസീം പർവ്വതത്തിൽ 6 ഗോത്രവും ഏബാൽ പർവ്വതത്തിൽ 6 ഗോത്രത്തെയും കേട്ടണം. എന്ന് പറഞ്ഞാൽ ഗരീസീം പർവ്വതത്തിലേണ്ട 10 ലക്ഷം ആളുകൾ, 10 ലക്ഷം 20 ലക്ഷത്തോളം ഒന്ന് കയറുന്നുണ്ട്. 10 ലക്ഷം ആളുകൾ ഏബാൽ പർവ്വതത്തിലും 10 ലക്ഷം ആളുകൾ. ജോശുവയും പുരോഹിതന്മാരും പെട്ടകമെടുത്ത് നടുക്ക് നിൽക്കുകയാണ്. ദൈവം എഴുതി കൊടുത്ത പ്രമാണത്തിൽ ഇസ്രയേലിന് ശാപവും അനുഗ്രഹവും കൊടുത്തിട്ടുണ്ട്. ഗരീസീം പർവ്വതത്തിൻ്റെ നേരെ തിരിഞ്ഞു, നിങ്ങൾ എന്നെ അനുസരിച്ചാൽ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ എന്നെ അനുസരിച്ചാൽ ശത്രുക്കൾ നിങ്ങളെ തുടത്തില്ല. ഇങ്ങനെ ഈ അനുഗ്രഹങ്ങൾ വായിക്കുമ്പോൾ, ഓരോ അനുഗ്രഹവും വായിക്കുമ്പോഴും ഈ ഗരീസീം പർവ്വതത്തിൽ നിൽക്കുന്നവര് 10 ലക്ഷം ആളുകൾ ഒരേ വായിനാൽ ആമീൻ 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 എന്ന് പറഞ്ഞു ഉണക്കുക. തിരിച്ച് ഏബാൽ പർവ്വതത്തിലേക്ക് തിരിഞ്ഞു, നിങ്ങൾ എന്നെ അനുസരിക്കാതെ വന്നാൽ ഈ ശാപം നിങ്ങൾക്ക് വരും. നമ്മൾക്ക് 27-ാം അധ്യായം വായിച്ചാൽ അറിയാം. അവിടെ അതിൻ്റെ 15-ാം വാക്യത്തിൻ്റെ അവസാനം നോക്കി, ജനമെല്ലാം ആമീനെന്ന് ഉത്തരം പറയണം. 16-ാം വാക്യം അപ്പനെയോ അമ്മയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനമെല്ലാം ആമീനെന്ന് പറയണം. താഴോട്ട് വായിച്ചാൽ അറിയാം, ഈ 10 ലക്ഷം ജനങ്ങൾ ഒന്നിച്ച് ആമീൻ എന്ന് പറയുമ്പോൾ ആ താഴ്വര ഈ ശബ്ദം കൊണ്ട് പ്രകമ്പനം കൊണ്ടു.
ഇതാ ഞാൻ നിന്റെ മുന്നിൽ അനുഗ്രഹവും നിന്റെ മുന്നിൽ ശാപവും വെച്ചിരിക്കുന്നു. ഗരീസീം മലയും ഏബാൽ മലയും. ദൈവം അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാതൊരു ഒരു സംഭവമായിരിക്കണം ഇത്. അവരുടെ പിൻതലമുറയോട് ഇത് പറയണം. നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ചാൽ നമ്മൾ പറയില്ലേ, അതുപോലെ ഇത് പറയണം. 30-ാം അധ്യായം നോക്കിയാട്ടെ, ആവർത്തനം 30-ാം അധ്യായം അതിന് 15-ാമത്തെ വാക്യം. ദൈവം എന്നിട്ട് ഇതാ ഇന്ന് ഞാൻ ജീവനും ഗുണവും മരണവും ദോഷവും നിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. 19-ാം വാക്യം, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുന്നിൽ വച്ചിരിക്കുന്നു. യോശുവ 21:8 വീണ്ടും പ്രവാചകന്മാരെ അയച്ചും അത് തന്നെ പറയുന്നു. യെരമ്യാ പ്രവചനം 21:8 21:8 നീ ജനത്തോട് പറയേണ്ടത് യഹോ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ജീവൻ്റെ വഴിയും മരണത്തിൻ്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ജീവൻ്റെ വഴി, മരണത്തിൻ്റെ വഴി, ഞാൻ ബാക്കി എടുക്കുന്നില്ല. നമ്മുടെ കർത്താവിൻ്റെ പ്രഭാഷണം മത്തായി 7:13 വായിച്ചാൽ വീണ്ടും കർത്താവ് മാനവരാശയെ രണ്ടായിട്ട് തിരിക്കുക. ജീവൻ്റെ വഴി, മരണത്തിൻ്റെ വഴി, വിശാലമായ വഴി, ഇടുങ്ങിയ വഴി, നല്ല വൃക്ഷം, ആകാത്ത വൃക്ഷം, നല്ല പാറമേൽ പണിത വീട്, മണൽമേൽ പണിത വീട്, മാനവരാശയെ രണ്ടായി തിരിക്കുകയാണ്. ഇതാ ഞാൻ നിൻ്റെ മുന്നിൽ ശാപവും മരണവും വെച്ചിരിക്കും. അവൻ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി നരകത്തെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, നിങ്ങളുടെ ജീവിതത്തിന് ഉത്തരവാദി നിങ്ങളാണ്. നാശയോഗ്യൻ എന്ന വാക്ക് നമ്മൾ ഓർത്തു. പെർഡീഷൻ, വേസ്റ്റ്, ജീവിതം വിലയില്ലാതെ നശിച്ചു പോകുവാൻ നിത്യനരകത്തിൽ എറിയപ്പെടുന്നവരുടെ പേരാണ് നാശയോഗ്യർ. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് വിലയില്ലേ? ദൈവത്തിൻ്റെ പുത്രനെ അയച്ച് ഇത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു രക്ഷ ഒരുക്കി തന്നിട്ട് ആ നിയമരക്തത്തെ മലിനമെന്ന് വിചാരിക്കുക, കൃപയുടെ ആത്മാവിനെ നിന്ദിച്ചു കളയുക, നിത്യമായ നരകത്തിന് പത്രിപുതരായി മാറും. നിങ്ങളാരും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ പാപത്തിൻ്റെ ഭയങ്കരത്വം കണ്ട് നരകത്തെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങൾ നശിച്ചു പോകാതെ ഒരു രക്ഷാമാർഗം തന്നെത്താൻ കൊടുത്തവൻ ഒരുക്കിയെടുത്തു. യോഹന്നാൻ 3:16 ദൈവം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഇവനും നശിച്ചു പോകാതെ, പെർഡീഷൻ, നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവനെ നൽകുവാൻ തക്കണം ലോകത്തെ സ്നേഹിച്ചു. രക്ഷിക്കപ്പെടാതെ ഞങ്ങളെ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം നശിച്ചു പോകാതെ യേശുക്രിസ്തു വിശ്വസിച്ച് നിത്യജീവൻ കരസ്ഥമാക്കുക. രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി നമ്മൾ എത്ര നന്ദിയുള്ളവരായിരിക്കണം, എത്ര നന്ദിയുള്ളവരായി നമ്മളെ ഈ വിധത്തിൽ രക്ഷിപ്പാൻ ദൈവത്തിൻ്റെ പുത്രൻ അനുഭവിച്ച വിധങ്ങളും വിശ്വസിപ്പാൻ നമുക്ക് സാധിച്ചതുപോലും, നമ്മൾ ഓർത്തതുപോലെ, റോമർ 9 വായിച്ചതുപോലെ നമ്മളെ കരുണാപാത്രങ്ങളായി മുൻ നിയമിച്ചു. ദൈവത്തിൻ്റെ മുൻ നിയമനത്തിനും ദൈവത്തിന് നന്ദി പറയാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെയാണ് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നത്. അങ്ങയുടെ വചനം അങ്ങയോളം വലുപ്പമുള്ളതാണ്. അങ്ങ് വെളിപ്പെടുത്തിയ സത്യങ്ങൾ അവിടുത്തെ സത്യങ്ങളാണ്. ഞങ്ങളെ ജ്ഞാനികളാക്കുവാൻ, ഞങ്ങളെ ബുദ്ധിമാന്മാരാക്കുവാൻ, ഞങ്ങളെ വിവേകമുള്ളവരായി ചേരുവാൻ അങ്ങ് അവിടുത്തെ വലിയേറിയ വചനം ഞങ്ങൾക്ക് തന്നിരിക്കാൻ സ്തോത്രം. പാവപ്പെട്ട ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല, എന്നാൽ അത് മനസ്സിലാക്കി തരുവാൻ നിൻ്റെ പരിശുദ്ധാത്മാവിനെ ഗുരുഭൂതനായി ഞങ്ങൾക്ക് തന്നിരിക്കുക, നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ വഴിതെറ്റി നടന്നു, പിതാവേ ഞങ്ങളോട് കരുണ തോന്നി. ഞങ്ങൾ ഓർത്തതുപോലെ മുൻ നിയമിച്ച കരുണപാത്രങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തിയത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം. ഞങ്ങളതുമൂലം രക്ഷിക്കപ്പെട്ടു. നിൻ്റെ ആത്മാവിനെ ഞങ്ങളുടെ ഉള്ളിൽ തന്നതുമൂലം നിന്നെ സ്നേഹിപ്പാനും നിൻ്റെ വചനം മനസ്സിലാക്കുവാനും നിങ്ങളെ അനുവദിക്കുന്ന ഓർത്ത് സ്തോത്രം. ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്ന കർത്താവേ, ഞങ്ങൾ നിന്നെ ആദരിക്കുന്ന കർത്താവേ, ഞങ്ങളോടുള്ള നിൻ്റെ വലിയ സ്നേഹത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളെ വിടുവിച്ച വിടുതൽ ഞങ്ങൾ ഓർക്കുകയായിരുന്നു. ആ നരകത്തിൻ്റെ ഭീകരത ഞങ്ങൾ ഓർക്കുകയാണ്. അവിടുന്ന് അത് സൃഷ്ടിച്ചു, ആ ഭയാനകമായ സ്ഥലം. ഞങ്ങളവിടെ പോകരുതെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. അവിടും തന്നെ ഞങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ച് ഞങ്ങൾക്ക് രക്ഷാമാർഗം ഒരുക്കി തന്നതിനാൽ സ്തോത്രം. എന്നാൽ അങ്ങനെ ആ രക്ഷ ഒരുക്കിയിട്ടും അതിനെ അവഗണിച്ച് കളഞ്ഞാൽ, അത് നിസ്സാരമെന്ന് കരുതിയാൽ, കർത്താവേ വരുന്ന ശിക്ഷയുടെ ഭയങ്കരത്തെ ഞങ്ങൾ ഓർക്കുകയായിരുന്നു. ഞങ്ങളെ കേൾക്കുന്ന ആരും അങ്ങനെ സംഭവിക്കരുത്. കർത്താവേ ചിലരെങ്കിലും തീയിൽ നിന്ന് വലിച്ചെടുപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ സ്വർഗത്തിൻ്റെ ദിവസങ്ങൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്.
കർത്താവേ നരകം എത്ര ഭയാനകമാണ്. ലോകത്തിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും വലിയവനായിരുന്നു നെബുക്കദ്നേസർ രാജാവ്. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് തിരശീല മാറ്റി അതിൻ്റെ പുറകിൽ നടന്നത് ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനാൽ നന്ദിയോടെ സ്തോത്രം. അവൻ്റെ മരണത്തിൽ അവൻ്റെ വരവിൽ നരകം അത് എഴുന്നേറ്റതും ഞങ്ങൾ ഓർത്തതുപോലെ ജയൻസുകൾ റാഫ അവന് എതിരേൽപ്പാൻ എഴുന്നേറ്റ് വന്നത് ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ആ വലിയ സ്ഥലത്തെക്കുറിച്ച്, നിൻ്റെ തേജസ് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച്, നിന്നിൽ മാത്രം ജീവിതം അത് കേന്ദ്രീകരിച്ചിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ഞങ്ങളെ മനസ്സിലാക്കി തന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം. കുറവുള്ളവരും ബലഹീനരും ഒക്കെയാണ് ഞങ്ങൾ. ഞങ്ങളായിരിക്കുന്നത് ദൈവകൃപ കൊണ്ട് മാത്രമാണ്. ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ ഞങ്ങൾ അവിടുത്തേക്ക് എല്ലാ മഹത്വം കയറ്റുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി ആ കരത്തിൽ തരുന്നു. അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളുടെ ജീവിതമായി തീരുവാൻ ഞങ്ങളെ അനുവദിക്കണം. ഇന്ന് രാത്രി ഞങ്ങളെ സഹായിച്ചു സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിനായി സ്തോത്രം. ഞങ്ങളെ വളരെ ക്ഷേമത്തോടെ ഞങ്ങളുടെ ഭവനത്തിൽ എത്തിക്കണം. എല്ലാ മഹത്വവും എടുക്കണം. കടന്നു വന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ആരും നഷ്ടപ്പെട്ടു പോവാതെ എല്ലാവരും ഈ കർത്താവിൻ്റെ രാജ്യത്തിൽ കാണപ്പെടുവാനിടയാക്കണം. മഹത്വം അംഗീകരിക്കട്ടെ. ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.